हरे कृष्ण माता जी। प्रणाम माता जी। हाँ, प्रणाम माता जी। जय कृष्ण। हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्णा माता जी। माता जी। ഹരേ കൃഷ്ണ. ശ്രീ हरे ശ്രീ कृष्णा രാമ माता जी। ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈശോപനിഷത്തിലെ 3 മന്ത്രങ്ങൾ കണ്ടു. ഇന്ന് നമ്മൾ 4ഉം 5ഉം മന്ത്രങ്ങളിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ, ഹരേ ഹരേ രാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഈശോപനിഷത്തിലെ മന്ത്രം 4. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. हरे कृष्ण. അപ്പം നമ്മള് 1 തൊട്ട് 3 വരെയാണ് ഒരു വിഭാഗം. അപ്പൊ 1 തൊട്ട് 3 വരെ ഉള്ളതിൽ നമ്മൾ എന്താണ് കണ്ടത്? ആദ്യം മന്ത്രം 1 ഈശാവാസ്യം എന്താണെന്ന് മനസ്സിലായി. ഒരുവൻ അവനവന്റെ കോട്ട മാത്രം ഉപയോഗിക്കുക, മറ്റുള്ളവന്റെ പിടിച്ചെടുക്കാതിരിക്കുക എന്ന് പറഞ്ഞു. അപ്പം രണ്ടാമത്തെ മന്ത്രം പറഞ്ഞത് ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും പ്രയോജനം? അവൻ 100 കൊല്ലം ജീവിച്ചിരുന്നാലും അവനെ കർമ്മബന്ധനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇനി ഈശാവാസ്യത്തിന് എതിരായിട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും? അവൻ അന്ധകാരത്തിലേക്ക് പതിക്കും എന്ന് നമ്മൾ 3-ാമത്തെ മന്ത്രത്തിൽ കണ്ടു. ഇനി അടുത്തത് 4 തൊട്ട് 8 വരെയുള്ള മന്ത്രങ്ങൾ മഹാഭാഗവത ദർശനത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് 4 തൊട്ട് 8 വരെയുള്ള മന്ത്രം. അപ്പോ എന്തുകൊണ്ട് അസുരന്മാർക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല? ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ എന്തുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കാത്തത്? അതെല്ലാം നമ്മളെ ഈ മന്ത്രങ്ങളിൽ കാണാം. 4, 5, 6, 7, 8 കാണാം. ചില ആളുകൾക്ക് ഭഗവാന്റെ സ്ഥാനം മനസ്സിലാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് മന്ത്രം 4 വിശദീകരിക്കുന്നു. ഭഗവാൻ ഭൗതിക കണക്കുകൂട്ടലുകൾക്ക് അതീതനാണ്. അങ്ങനെ അവൻ സ്വയം വെളിപ്പെടുമ്പോൾ മാത്രമാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ദൈവം ഉണ്ടെങ്കിൽ കാണിച്ചു താന്ന് പറയും. അപ്പൊ ഭഗവാൻ നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്കെല്ലാം അതീതമാണ്, നമ്മളുടെ യുക്തിക്ക് അതീതമാണ്, നമ്മളുടെ ചിന്തകളുടെയും ബുദ്ധിക്കും എല്ലാം അതീതനാണ് ഭഗവാൻ. ആ ഭഗവാനെ നമ്മൾ ദർശിക്കണമെങ്കിൽ ഭഗവാൻ സ്വയം വിചാരിക്കണം, അവൻ എൻ്റെ ഭക്തനാണ്, അവൻ എൻ്റെ ശുദ്ധ ഭക്തനാണ്, അവൻ ഒരുപാട് എനിക്ക് വേണ്ടി ത്യാഗം ചെയ്യുകയാണ്, എനിക്ക് വേണ്ടി അവൻ എൻ്റെ അടുത്ത് വരാനായിട്ട് അത്രയും പ്രേമത്തോടെ ഇരിക്കുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഭഗവാൻ സ്വയം തോന്നും, അവൻ എന്നെ കണ്ടുകൊട്ടെ. അങ്ങനെ സ്വയം വെളിപ്പെടുത്താതെ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റില്ല. ഭഗവാൻ ഭഗവാൻ ഭൗതിക കണക്കുകൂട്ടലുകൾക്ക് അതീതമാണ്. അവൻ സ്വയം വെളിപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് അറിയാൻ സാധിക്കുക. ഭഗവാൻ വിചാരിച്ചാലേ നമുക്ക് ഭഗവാനെ അറിയാൻ പറ്റും. അല്ലെങ്കിൽ എപ്പോഴും പുകമറയ്ക്കുള്ളില് നമ്മൾ ആ മായയ്ക്ക് അടിമപ്പെട്ടിരിക്കും. ദൈവത്തിൽ ഒട്ടും വിശ്വാസമില്ലാത്ത രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കും. കാരണം നമ്മളുടെ ഉള്ളിൽ അതിന്റെ ആഗ്രഹമില്ല, നമ്മളുടെ ഉള്ളിൽ ഒരുപാട് കാമമുണ്ട്, ഒരുപാട് ആസ്വാദന ആസ്വദിക്കാനുള്ള ത്വര മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളവരെടുത്ത് ഭഗവാൻ ഒരിക്കലും വെളിപ്പെടുത്തുകയില്ല. ശുദ്ധ ഭക്തന്മാരുടെ അടുത്ത് മാത്രമേ ഭഗവാൻ വെളിപ്പെടുത്തുകയുള്ളൂ. മന്ത്രം 5 ഈ ചർച്ച തുടരുകയാണ്. ഭഗവാന് അദൃശ്യമായ കഴിവുകളുണ്ട്, അത് അവൻ ഇഷ്ടപ്പെടാത്തവർക്ക് അവനെ അജ്ഞാതനാക്കുന്നു.
മഹാഭാഗവതനായ ഭാഗവതമായ കൃഷ്ണനെ എല്ലായിടത്തും കാണാൻ കഴിയുന്ന ഒരാളുടെ ദർശനം മന്ത്രം 6 വിവരിക്കുന്നു. അപ്പൊ ഒരു ഭഗവാനെ കാണാൻ സാധിക്കുന്ന വ്യക്തിയാണ് മഹാഭാഗവതൻ. ആ മഹാഭാഗവതൻ എല്ലായിടത്തും ഭഗവാനെ കാണാൻ സാധിക്കുന്ന കാര്യങ്ങൾ മന്ത്രം 6 വിവരിക്കുന്നു. ആ ഭാഗവതന്റെ ബോധം എന്താണ് എന്ന് മന്ത്രം 7 വിവരിക്കുന്നു. 6ഉം 7ലും വിവരിച്ച മഹാഭാഗവതനിൽ അറിയപ്പെടുന്നതിനാൽ ഭഗവാന്റെ ചില ഗുണങ്ങൾ മന്ത്രം 8ൽ വിവരിക്കുന്നു. അപ്പൊ 4 തൊട്ട് 8 വരെയുള്ള മന്ത്രങ്ങളിൽ എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഓവറോൾ കാണുകയാണ് ഇപ്പൊ ചെയ്തത്. 4ാമത്തെ മന്ത്രത്തിൽ എന്താണ് ചിലർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാത്തത്, അതിനുള്ള റീസൺ, അതെല്ലാം നമ്മൾ 4ാമത്തെ മന്ത്രത്തിൽ കാണുന്നു. അതിന്റെ തുടർച്ചയാണ് 5ാമത്തെ മന്ത്രം. 5ാമത്തെ മന്ത്രത്തിൽ ഭഗവാന്റെ അദൃശ്യമായ കഴിവുകളെ കുറിച്ച് നമ്മൾ കാണുന്നു. അപ്പൊ ഈ 2 ഭാഗങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കാണുന്നത്. ബാക്കി അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പൊ 4ാമത്തെ മന്ത്രം. അനേജതേകം മനസോ ജവീയോ നൈനദ്ദേവാപ്നുവൻ പൂർവമർഷത് തദ്ധാവതോന്യാൻ അത്യോതിഷ്ഠത് തസ്മിന്നപോ മാതരിശ്വാദധാതി. അനേജതേകം മനസോ ജവീയോ നൈനദ്ദേവാപ്നുവൻ പൂർവമർഷത് തദ്ധാവതോന്യാന്നത്യേതിഷ്ഠത് തസ്മിന്നപോ മാതരിശ്വാദധാതി. സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യൻ തന്നെ. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും ആദി ദേവതകളെ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ അവിടുന്ന് സകലതിനെയും അതിശയിക്കുന്നു. ഇപ്പൊ ഭഗവാന്റെ ചില ഗുണങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഭഗവാൻ ഒരിടത്ത് സ്ഥിതി സ്വന്തം ധാമത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തില് ഭഗവാന്റെ സ്വന്തം ധാമത്തില് ആണ്. എങ്കിലും അദ്ദേഹം മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ വേഗത നമ്മളുടെ മനസ്സിനേക്കാൾ വേഗത കൂടിയതാണ് എന്ന് പറയും. അപ്പൊ മനസ്സിന്റെ വേഗത നമുക്കറിയാല്ലേ. നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സില് അമേരിക്കയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ അങ്ങ് അമേരിക്കയിൽ പോകും. അപ്പൊ മനസ്സാണ് ഏറ്റവും വേഗതയേറിയത് എന്ന് നമ്മൾ ഈ ഭൗതിക ലോകത്ത് പറയുന്നുണ്ട്. എന്നാൽ ഈ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. ഒരിടത്തിരിക്കുകയാണ്, പക്ഷെ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. എല്ലാത്തിനെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. ദേവന്മാർക്ക് പോലും അദ്ദേഹം അപ്രാപ്യനാണ്. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും ആദി ദൈവികളെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഭഗവാൻ ഒരിടത്ത് ഇരുന്നാ മതി, അവിടെ നിന്ന് എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ, അവിടെ അങ്ങോട്ട് ചെന്ന് നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നെങ്കിലും അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാൻ എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ കഴിയും. കാറ്റിനെയും മഴയുടെയും മറ്റും ആദി ദേവതകളെ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ അവിടുന്ന് സകലതിനെയും അതിശയിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഒരു ലീലയാണ് ഇത്. എന്താണെന്ന് പുതിയ ബാച്ചിലുള്ളവർക്ക് അറിയാമോ? ഇത് ആരെയാണ് കാണിച്ചിരിക്കുന്നത്? ഈ ഒരുപാട് തലയുള്ളത് ആരാണ്? ബ്രഹ്മാവ്. നമ്മളുടെ ബ്രഹ്മാവിന് എത്ര തലകളാണുള്ളത്? മാതാജി. നമ്മളുടെ ചതുർമുഖനാണ് അല്ലേ? ഹരേ കൃഷ്ണ. അപ്പോ ഈ ഒരു ലീല, ഇത് നമ്മുടെ ബ്രഹ്മാവിന് ഒരു നമ്മളുടെ ബ്രഹ്മാണ്ടത്തിലെ ബ്രഹ്മാവ് ചതുർമുഖി ബ്രഹ്മാവാണ്. അപ്പൊ ഒരിക്കൽ ബ്രഹ്മാവ് ഭഗവാനെ കാണാനായിട്ട് ദ്വാരകയിൽ ചെല്ലും. ദ്വാരകയിൽ ചെന്ന് അവിടുത്തെ ദ്വാരപാലകന്റെ അടുത്ത് എനിക്ക് ഭഗവാനെ കാണാനായിട്ട് അകത്ത് ചെല്ലണമെന്ന് പറയുമ്പോൾ അവിടെ ഉള്ളവര് ആദ്യം നിർത്തും. ആരാണ്, എന്തിനാണ് പോകുന്നത് എന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പം പറയും, എന്നെ അറിയില്ലേ, ഞാൻ ബ്രഹ്മാവാണ്. ശരി, ഞങ്ങള് പോയി പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് ഭഗവാന്റെ അടുത്ത് തിരിച്ചെന്ന് പറയും, ഇങ്ങനെ ബ്രഹ്മാവ് കാണാൻ വന്നിട്ടുണ്ട്. അപ്പം ഭഗവാൻ ചോദിക്കും, ഏത് ബ്രഹ്മാവാണെന്ന് ചോദിക്കാൻ പറയും. അങ്ങനെ ഇവര് തിരിച്ചു വന്നിട്ട് ചോദിക്കും, ഏത് ബ്രഹ്മാവാണ്?
അത് കേട്ടപ്പോ ബ്രഹ്മാവ് ആകെ അതിശയിച്ചു പോയി. ഞാനല്ലേ ഉള്ളു ബ്രഹ്മാവ്, ഏത് ബ്രഹ്മാവ് എന്ന് ചോദിച്ചത് എന്തിനാണ് എന്ന് അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കും. എന്നിട്ട് പറയും ചതുർമുഖി ബ്രഹ്മാവാണ്. കാരണം വേറെ ആർക്കും 4 തലയില്ല ഈ ബ്രഹ്മാണ്ടത്തില്. അദ്ദേഹത്തിന് മാത്രമേ 4 തലയുള്ളൂ. അത്രയും ബുദ്ധിമാനായിട്ടുള്ള 4 തലകൾ കൊണ്ടുള്ള ബുദ്ധിയുള്ള വ്യക്തിയാണ്. അപ്പോ 4 തലകളുള്ള ചതുർമുഖി ബ്രഹ്മാവാണെന്ന് പറയുമ്പോ ശരി, അകത്ത് ചെല്ലും. അങ്ങനെ അദ്ദേഹം കാണാൻ ചെല്ലും. അപ്പൊ ഭഗവാനെ കാണുമ്പോഴും ഇദ്ദേഹത്തിന്റെ ഡൗട്ട് ഇതാണ്. അദ്ദേഹം ബ്രഹ്മാവ് ഉടനെ ഭഗവാന്റെ അടുത്ത് ചോദിക്കും, ഭഗവാനെ, അങ്ങ് ചോദിച്ചല്ലോ ആ, ഏത് ബ്രഹ്മാവാണ് എന്ന്. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ ബ്രഹ്മാവ് ആണ് എന്ന്. അപ്പൊ ഞാനല്ലാതെ വേറെയും ബ്രഹ്മാവ് ഉണ്ടോ? അപ്പൊ ഭഗവാൻ പറയാതെ, നീ അല്ലാതെ വേറെ അനേകം ബ്രഹ്മാവുണ്ട്. അങ്ങനെ ഭഗവാൻ ഉടനെ എല്ലാ ബ്രഹ്മാവിനെയും വിളിക്കും. കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഓരോ ബ്രഹ്മാണ്ടത്തിലും ഓരോ ബ്രഹ്മാവുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ചെറിയ ബ്രഹ്മാണ്ടത്തിലാണ് നമ്മൾ കഴിയുന്നത്, അല്ലെ? ആ ബ്രഹ്മാണ്ടത്തിന്റെ വലിപ്പം അനുസരിച്ചാണ് ബ്രഹ്മാവിന്റെ തലകളുടെ എണ്ണം കൂടുന്നത്. അപ്പൊ നമ്മളുടെ ബ്രഹ്മാവ് ചതുർമുഖി ബ്രഹ്മാവാണ്. പിന്നെ വേറൊരു ബ്രഹ്മാണ്ടത്തിലെ ബ്രഹ്മാവിന് 16 തലകളുണ്ട്, 64 തലകള്, 1000 തലകള്, 1,00,000 തലകളുള്ള ബ്രഹ്മാവ്. അപ്പൊ ഇത് കണ്ട് നമ്മുടെ ബ്രഹ്മാവിന് ഇവരെല്ലാരും വന്ന് ഭഗവാനെ ചതുർമുഖി ബ്രഹ്മാവ് നോക്കുമ്പോൾ ഒരുപാട് ബ്രഹ്മാവ്, ഓരോ ബ്രഹ്മാവിനും അനേകം തലകളുണ്ട്. അപ്പൊ ഈ എല്ലാ ബ്രഹ്മാവും വന്ന് ഭഗവാന്റെ തല ശ- ആ, നമസ്കരിക്കുകയാണ്. തല കുമ്പിട്ട് ഭഗവാനെ നമസ്കരിക്കുന്നു. അപ്പൊ ഈ കാര്യങ്ങൾ ചതുർമുഖി ബ്രഹ്മാവിന് എല്ലാരും വന്നത് കാണാം. അപ്പൊ അവരെല്ലാം, അങ്ങേക്ക് എന്ത് സേവയാണ് ഞങ്ങൾ ചെയ്യേണ്ടത്, അങ്ങ് എന്താണ് ഞങ്ങളെ വിളിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, നിങ്ങളെ എല്ലാരെയും ഒന്ന് കാണാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ് എന്ന് പറഞ്ഞ് ഭഗവാൻ അവരെ പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ബ്രഹ്മാവിന് മനസ്സിലായത് താൻ എത്ര നിസ്സാരനാണ്. ഏ, നമ്മള് വിചാരിക്കും, സ്വയം വിചാരിക്കും എനിക്ക് ഒരുപാട് കഴിവുകളുണ്ട്, എല്ലാം എന്റെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന്. അപ്പൊ ആ ഒരു ചെറിയ അഹങ്കാരം ബ്രഹ്മാവിൽ ഉണ്ടായെന്ന് ഭഗവാന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ബ്രഹ്മാവിനെ അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഈ ഒരു ലീലയിൽ എല്ലാരെയും വിളിച്ചത്. അപ്പൊ ഇതാണ് ബ്രഹ്മാവ് മാത്രമല്ല, ആ സമയത്ത് ഇന്ദ്രന്മാര്, പല പല ബ്രഹ്മാണ്ടങ്ങളില് പല ഇന്ദ്രന്മാരുണ്ട്, പിന്നെ രുദ്രനുണ്ട്. അങ്ങനെ എല്ലാരും പല ബ്രഹ്മാണ്ടത്തിലുള്ള ആ ദേവന്മാരൊക്കെ വന്ന് ഭഗവാനെ നമസ്കരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്താ മനസ്സിലാക്കുക? ഈ ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ് ഭഗവാൻ. അത്ര ശക്തിയാണ് അദ്ദേഹം. ഇവിടെ തന്നെ ഇരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ധാമത്തിൽ, അവിടെ ദ്വാരകയിൽ ഇരിക്കുകയാണെങ്കിലും എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിനെയും മഴയുടെയും മറ്റും ആദി ദേവതകളെ നിയന്ത്രിക്കുന്നു. ഇത്രയും മഹത്വമാണ്, എല്ലാത്തിനെയും അതിശയിപ്പിക്കുന്നതാണ് ഭഗവാൻ. അപ്പൊ 2 വൈരുദ്ധ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടത്. ചലിക്കുന്നില്ല, പക്ഷെ മനോവേഗത്തെക്കാൾ വേഗതയുള്ളതാണ്. ചലിക്കാതെ ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നു, പക്ഷെ ഭയങ്കര വേഗതയുള്ളതാണ്. അവൻ ഒരിടത്ത് പ്രദേശവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, പക്ഷെ ഒരിടത്ത് ഇരുന്നു കൊണ്ട് തന്നെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഈ മന്ത്രത്തിൽ നിന്ന് എന്താണ് നമുക്ക് വ്യക്തമായി സൂചിപ്പിക്കുന്നത്? അതാണ് പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ മന്ത്രത്തിൽ പറയുന്നത് ഒരിടത്ത് ഇരിക്കുന്നു, എന്നാൽ വേഗത്തിൽ പോകുന്നു, ഒരിടത്ത് ഇരുന്നും എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, സമ്പൂർണ്ണ സത്യം, ആ പരമസത്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്, സമ്പൂർണ്ണ വ്യക്തിയാണ് എന്ന് ഈ മന്ത്രം വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. കാരണം ചലിക്കാൻ പറ്റുന്നതും കൂടാതെ ഒരിടത്ത് ഈ ചലിക്കുന്നില്ല എന്നാൽ ചലിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിക്കാണ് ചലിക്കാൻ സാധിക്കുക. ഒരിടത്ത് ഇരിക്കുന്നു എന്നാൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു, എല്ലാ ദേവന്മാർക്ക് പോലും അപ്രാപ്യനായിട്ടുള്ള അദ്ദേഹമാണ്. അപ്പൊ ഇതെല്ലാം ഒരു വ്യക്തിക്കാണ് സാധിക്കുക. അല്ലാത്ത പക്ഷം വ്യക്തിപരമായ അപ്പൊ ഈ പറഞ്ഞ സവിശേഷതകളെല്ലാം വ്യക്തിപരമായ സവിശേഷതകളാണ്. അപ്പൊ ഈ സവിശേഷതകളുള്ള പരമസത്യം ആരാണ്? ഒരു വ്യക്തിയാണ്, സമ്പൂർണ്ണ വ്യക്തിയാണ് എന്ന് ഈ മന്ത്രം വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സവിശേഷതകളെ പിന്തുണയ്ക്കുന്ന നിരവധി വിശദാംശങ്ങൾ പരാമർശിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ ഒരു ഹസ്തിനാപുരത്ത് വരുമ്പോ അവിടെ
അർജുനൻ ഭഗവാന് കൊട പിടിച്ചു കൊടുക്കുന്നതും ഇത് ശ്രീമദ് ഭാഗവതത്തിൽ 1-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നതാണ്. ഒരുപാട് വില കൂടിയ രത്നങ്ങളും മുത്തുകളുമെല്ലാം ധരിച്ചുകൊണ്ട് ഭഗവാന്റെ തലയിലെ കിരീടത്തെ വർണ്ണിക്കുന്നു, ഭഗവാന്റെ ആഭരണങ്ങളെ വർണ്ണിക്കുന്നു, ഭഗവാന്റെ ഉടുത്തിരിക്കുന്ന വസ്ത്രത്തെ വർണ്ണിക്കുന്നുണ്ട്, ഭഗവാന്റെ കണ്ണുകൾ എങ്ങനെയാണ്, മൂക്ക് എങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ ചുണ്ട് എങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ കൈകൾ, ബാഹുക്കൾ, ആ കൈകളിൽ ഇട്ടിരിക്കുന്ന ആഭരണങ്ങൾ, ഇതെല്ലാം വർണ്ണിക്കുന്നു. അപ്പൊ ഇതെല്ലാം വർണ്ണിക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അദ്ദേഹം ഒരു വ്യക്തി, ഒരു രൂപമുള്ളത് കൊണ്ടല്ലേ ഇതെല്ലാം വർണ്ണിക്കുന്നത്. എന്നാൽ മായാവാദികൾ പറയുന്നത് പരമസത്യത്തിന് അരൂപിയാണ്, ബ്രഹ്മമാണ് എല്ലാം എന്നാണ്. അതിനെ ഖണ്ഡിക്കുകയാണ് ഇവിടെ പ്രഭുപാദർ നമുക്ക് വ്യക്തമായി പറയുന്നു. ഈശോപനിഷത്തിലെ മന്ത്രം 4 പറയുന്നത് എന്താണ്, വ്യക്തമാക്കുന്നത് എന്താണ്? അദ്ദേഹം ഒരു സമ്പൂർണ്ണ വ്യക്തിയാണ്, സമ്പൂർണ്ണ സത്യം ആത്യന്തികമായി സമ്പൂർണ്ണ വ്യക്തിയാണ് എന്ന് ഈ മന്ത്രം വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. ഒരിടത്തിരുന്ന് തന്നെ, ഭഗവാന്റെ ധാമത്തിൽ ഇരുന്ന് തന്നെ ഭഗവാൻ എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുകയാണല്ലേ. പല ദേവന്മാർക്കും ഓരോരോ ഡ്യൂട്ടി കൊടുത്തിരിക്കുകയാണ്. മഴ പെയ്യിക്കാൻ, ചൂട് തരാൻ, കാറ്റ്, വായുവിന്, നമുക്ക് വെള്ളം, ജലം കിട്ടാൻ, അഗ്നിക്ക്, അങ്ങനെ ഐശ്വര്യം കിട്ടാൻ, എല്ലാത്തിനും ഭഗവാൻ ഒരിടത്തിരുന്ന് തന്നെ കൺട്രോൾ ചെയ്യാണ്. എല്ലാ ദേവന്മാരും ദേവതകളും എല്ലാം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം, ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് അവരവരുടെ ഡ്യൂട്ടി ചെയ്യുകയാണ്. അപ്പൊ ഇവരെ എല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അഗ്നിയുടെ ഉപമ. വിഷ്ണു പുരാണത്തിൽ അവന്റെ ശക്തികളെ തീയിൽ നിന്ന് പുറപ്പെടുന്ന ചൂടും വെളിച്ചവുമായി താരതമ്യം ചെയ്യുന്നു. ഒരിടത്ത് സ്ഥിതി ചെയ്യുന്നെങ്കിലും തീക്ക് അതിന്റെ പ്രകാശവും ചൂടും കുറച്ചു ദൂരത്തേക്ക് വിതരണം ചെയ്യാൻ കഴിയും, അല്ലെ? തീ നമ്മൾ ഒരു മെഴുകുതിരി കത്തിച്ചാൽ, നല്ല ഇരുട്ട് മുറിയിൽ ഒരു മെഴുകുതിരി കത്തിച്ചാൽ അതിന് കുറെ ദൂരം ആ പ്രകാശം നമുക്ക് കിട്ടും. തീ ഒരിടത്ത് ഇരിക്കുവാണെങ്കിലും ആ പ്രകാശം വ്യാപിച്ചിരിക്കുന്നു. അതുപോലെ ആ ചൂടും ആ പോയിന്റിൽ മാത്രമല്ല, അതിന്റെ അടുത്തൊക്കെ ആ ചൂട് അനുഭവപ്പെടും. അപ്പോ ഒരിടത്ത് സ്ഥിതി ചെയ്യും. അതിന് ഭഗവാന്റെ, ഇപ്പം നമ്മൾ ഈ മന്ത്രത്തില് ഉള്ള വൈരുദ്ധ്യം എന്തായിരുന്നു? സ്വതാമസ്ഥനെങ്കിലും വേഗത കൂടിയതാണ്. കൂടാതെ ഒരിടത്ത് സ്ഥിതനാണെങ്കിലും കാറ്റിനെയും മഴയുടെയും മറ്റും ആദി ദേവതകളെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഒരിടത്ത് നിൽക്കുവാണെങ്കിലും ഭഗവാന് ബാക്കിയെല്ലാം നിയന്ത്രിക്കാൻ കഴിയും. അതെങ്ങനെയാന്ന് വിഷ്ണു പുരാണത്തിൽ ഒരു അഗ്നിയെയാണ് ഉപമിച്ചിരിക്കുന്നത്. അഗ്നി എന്ന് പറഞ്ഞാൽ അഗ്നി ഒരിടത്ത് കത്തിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ അഗ്നിക്ക് തന്നെ ചൂടുമുണ്ട്, പ്രകാശമുണ്ട്. അത് കുറച്ചു ദൂരത്തേക്ക് വിതരണം ചെയ്യാൻ കഴിയും. അതുപോലെ ദൈവികതയുടെ സമ്പൂർണ്ണ വ്യക്തിത്വം അവന്റെ അതീന്ദ്രിയ വാസസ്ഥലമായ ഗോലോക വൃന്ദാവനത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ഭഗവാന്റെ വ്യത്യസ്ത ഊർജങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാൻ കഴിയും. അപ്പൊ ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ ഇരിക്കുകയാണെങ്കിൽ പോലും ഭഗവാന്റെ ശക്തികൾ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. എന്താണ് ഉപമ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അഗ്നിയെ പോലെ. അഗ്നി ഒരിടത്ത് ഇങ്ങനെ കത്തുകയാണെങ്കിലും അതിന്റെ ചൂടും വെളിച്ചവും കുറച്ചു ദൂരം വിതരണം ചെയ്യുന്നു. അതുപോലെ ഭഗവാൻ ഗോലോകത്ത് ഇരിക്കുകയാണെങ്കിലും ഭഗവാന്റെ ശക്തികൾ, ഭഗവാന്റെ ഊർജങ്ങൾ എല്ലായിടത്തും വ്യാപിച്ചിരിക്കാൻ കഴിയും. ഇതാണ് അഗ്നിയുടെ. ഇപ്പം വെളിച്ചം, കുറെ ദൂരം വെളിച്ചമുണ്ട്, കുറച്ചു ദൂരം നമുക്ക് ചൂടും കിട്ടും. അതുപോലെ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ ഇരിക്കുമെങ്കിലും ഭഗവാന്റെ എല്ലാ ശക്തികളും എല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയാണ്. ഭഗവാന്റെ, കൃഷ്ണന്റെ ഊർജം, സാധ്യതകൾ എണ്ണമറ്റവയാണ്. ഓരോ വിഭാഗത്തിലും ദശലക്ഷക്കണക്കിന് സവിശേഷത തലങ്ങളുണ്ട്, എന്നാൽ അവയെ വിഭജിക്കാം. അപ്പൊ ഭഗവാന്റെ എണ്ണമറ്റ ശക്തികളുണ്ട്, എന്നാലും ഈ ശക്തികളെല്ലാം 3ആയിട്ട് വിഭജിക്കുകയാണ്. ഭഗവാന്റെ ഊർജം അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തികൾ ഏതൊക്കെയാണ്? ഭഗവാന്റെ ശക്തികൾ, ആദ്യത്തെ ശക്തി തടസ്ഥ ശക്തി. തടസ്ഥ ശക്തി ആധിപത്യം പുലർത്തുന്ന ദേവതകളും മനുഷ്യജീവികളും. അപ്പൊ ദേവന്മാരിൽ മനുഷ്യര്, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അത് ഏത് തലത്തിൽ വരും? തടസ്ഥ ശക്തികളാണ്. തടസ്ഥ ശക്തി. ഇപ്പൊ തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ശക്തി. അവിടെ ആരാണ് വരുന്നത്? ദേവന്മാരെല്ലാം തടസ്ഥ ശക്തിയിൽ വരും. നമ്മൾ മനുഷ്യർ, ജീവികളും എല്ലാം തടസ്ഥ ശക്തിയിൽ വരും. രണ്ടാമത്തെ ഭഗവാന്റെ ശക്തിയാണ് ആന്തരിക ശക്തി. ആന്തരിക ശക്തി എന്ന് പറയുമ്പോൾ അവിടെ ഹ്ലാദിനി ശക്തിയുണ്ട്, സംവിത് ശക്തിയുണ്ട്, സന്ധിനി ശക്തിയുണ്ട്. ഇങ്ങനെ 3 രീതിയിൽ നമുക്ക് ഭഗവാന്റെ ശക്തിയെ അന്തരംഗ ശക്തി തന്നെ 3 തലമുണ്ട്.
ക്ലാദിനി ശക്തി, സംവിത് ശക്തി, സന്ധിനി ശക്തി. അപ്പൊ ഈ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ സ്പിരിച്വൽ വേൾഡ് ആണ്. സ്പിരിച്വൽ വേൾഡ്, ആത്മീയ ലോകമെല്ലാം ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് നിയന്ത്രിക്കുന്നത്. നമ്മൾ എല്ലാ ജീവാത്മാക്കളെയും നിയന്ത്രിക്കുന്നത് ഏത് ശക്തി കൊണ്ടാണ്? തടസ്ഥ ശക്തി കൊണ്ട്. അപ്പൊ ഈ ദേവതകളും മനുഷ്യജീവികളും എല്ലാം തടസ്ഥ ശക്തിയാണ്. ഇനി ഭഗവാന്റെ ആത്മീയ ലോകത്തെ നിയന്ത്രിക്കുന്നത് അത് ഭഗവാന്റെ അന്തരംഗ ശക്തി. ആത്മീയ ആകാശം, ഉപരിലോകം, ഗോലോകം, ഇതെല്ലാം, ഗോലോകം, വൈകുണ്ഠം, ബ്രഹ്മജ്യോതി, അങ്ങനെ ആത്മീയ ലോകത്തുള്ളതെല്ലാം നിയന്ത്രിക്കുന്നത് അന്തരംഗ ശക്തിയാണ്. ഇനി ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭൗതിക ലോകമാണ്. ത്രിഗുണങ്ങൾ അടങ്ങിയ ഈ ഭൗതിക ലോകം, മെറ്റീരിയൽ വേൾഡ്, അതാണ് ബഹിരംഗ ശക്തി. അപ്പൊ ഇതെല്ലാം, ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ഭഗവാന്റെ ശക്തികളാണ്. ഈ ലോകത്തിന് ഉപരിയായിട്ടുള്ളത് ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. ഈ ലോകം എന്ന് പറയുന്ന ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. ഈ ലോകത്ത് വസിക്കുന്ന ജീവജാലങ്ങൾ, ജീവാത്മാക്കൾ എല്ലാം, അത് ദേവന്മാരായാലും മനുഷ്യരായാലും മൃഗങ്ങളായാലും എല്ലാം ഭഗവാന്റെ തടസ്ഥ ശക്തിയാണ്. ഇപ്പൊ 3 ശക്തികളെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഭഗവാന്റെ ഈ ശക്തികൾ കൊണ്ടാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. ഭഗവാൻ ഗോലോകത്താണെങ്കിലും ഭഗവാന്റെ ഊർജമായിട്ടുള്ള ശക്തികൾ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഈ ശക്തികളെ 3ആയിട്ട് വിഭജിച്ചിരിക്കുകയാണ്: തടസ്ഥ ശക്തി, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. അപ്പൊ ഓരോ ശക്തികളും ഓരോ കാര്യങ്ങളാണ് കൺട്രോൾ ചെയ്യുന്നത്. ഭഗവാനും അവന്റെ ഊർജവും വ്യത്യസ്തമല്ലെങ്കിലും ഈ ഊർജങ്ങളെ പരമമായ സത്യമായി ആരും തെറ്റിദ്ധരിക്കല്, അല്ലെങ്കിൽ ഭഗവാനെ അവ്യക്തിപരമായി തെറ്റായി കാണരുത്. അപ്പൊ ഈ ശക്തികൾക്കൊന്നും രൂപമില്ല, അതുകൊണ്ട് ഈ ശക്തിയാണ് എല്ലാം എന്ന് വിചാരിക്കല്. അതാണ് ഇവിടെ പറയുന്നത്. മായാവതികൾ പറയുന്നത് ഭഗവാൻ തന്റെ ശക്തികളെല്ലാം ഇങ്ങനെ വ്യാപിച്ചിരിക്കുന്നു, അതുകൊണ്ട് അതാണ് എല്ലാം, അത് രൂപമില്ലാത്ത അവസ്ഥയാണ് പരമസത്യം എന്ന് പറയും. പക്ഷെ അങ്ങനെ തെറ്റിദ്ധരിക്കരുത് എന്ന് നമുക്ക് പ്രഭുപാദർ പറഞ്ഞു തരുന്നു. ഈ ഊർജങ്ങളെല്ലാം ഭഗവാന്റെ ഊർജം, അതെല്ലാം എവിടെ നിന്നാ വന്ന്? ഈ വ്യക്തിയായിട്ടുള്ള രൂപമുള്ള ഭഗവാനിൽ നിന്നാണ് ഈ ശക്തികളെല്ലാം വന്നത്. അപ്പൊ ഊർജവും ഭഗവാനും അവിടുത്തെ ഊർജവും വ്യത്യസ്തമല്ല. എങ്കിലും ഈ ഊർജമാണ് എല്ലാ സത്യം, പരമസത്യം എന്നാരും തെറ്റിദ്ധരിക്കല്. ഭഗവാൻ അവ്യക്തിപരമാണ് എന്നും തെറ്റിദ്ധരിച്ച് കാണരുത്. മനസ്സിലാക്കാനുള്ള ശേഷി അനുസരിച്ച് നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. എന്നാൽ നമ്മുടെ പരിമിതമായ ധാരണയ്ക്ക് ഭഗവാൻ വിധേയനല്ല. സ്വന്തം പരിമിതമായ ശക്തിയാൽ ആർക്കും ഭഗവാനെ സമീപിക്കാൻ കഴിയില്ലെന്ന് ഉപനിഷത്തുകൾ നമുക്ക് മുന്നറിയിപ്പ് തരുന്നു. അപ്പോ നമ്മളുടെ പരിമിതി, അതായത് നമ്മളുടെ പരിമിതി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടത്, കേട്ടത്, നമ്മൾ അനുഭവിച്ചത്, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഇതിനപ്പുറമുള്ള കാര്യങ്ങൾ വന്നാൽ നമുക്കത് യുക്തിക്ക് ഗോചരമല്ലാതെ തോന്നും. ഭഗവാൻ നമ്മളുടെ യുക്തിക്ക് ആകണമെന്നൊന്നുമില്ല. നമ്മളുടെ യുക്തിക്കെല്ലാം അപ്പുറമാണ് ഭഗവാൻ. ഭഗവാനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് സാധാരണ വ്യക്തികൾക്ക് സാധിക്കുന്നതല്ല. കാരണം നമുക്ക് ഇപ്പൊ പ്രഭുപാദരുടെ അടുത്ത് ഒരു ശിഷ്യൻ ചോദിക്കും, പലരും വിചാരിക്കുന്ന അവര് ചിന്താഗതിയാണ് കറക്റ്റ്, അവരുടെ ഫിലോസഫിയാണ് കറക്റ്റ്. ഇപ്പൊ മായാവാദികളുടെ അടുത്ത് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് മായാവാദ ഫിലോസഫി അവ്യക്തിഗതമാണ് എല്ലാം, ബ്രഹ്മമാണ് എല്ലാം, അതിൽ കവിഞ്ഞ് ഒന്നുമില്ല എന്ന് അവർ ചിന്തിക്കുന്നു. നമ്മളെല്ലാരും നാരായണനായി മാറുന്നവരാണ്, നീയും ഈശ്വരനാണ്, ഞാനും ഈശ്വരനാണ്, നമ്മളെല്ലാരും ഈശ്വരനാണ് എന്ന് ചിന്തിക്കുന്നു. എന്നാൽ വൈഷ്ണവരെന്താണ് ചിന്തിക്കുന്നത്? നമ്മൾക്ക് ആർക്കും ഈശ്വരനാവാൻ സാധിക്കില്ല. ഈശ്വരൻ ഒരേ ഒരാളേ ഉള്ളൂ, അത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണനാണ്. ബാക്കി എല്ലാവരും ഭഗവാന്റെ അംശമാണ്. നമ്മളെല്ലാം ഭഗവത് ദാസരാണ്, ഭഗവത് സേവകരാണ്. ഇതാണ് വൈഷ്ണവർ മനസ്സിലാക്കിയത്. അപ്പൊ പ്രഭുപാദരുടെ അടുത്ത് ഒരു ശിഷ്യൻ ചോദിച്ചതാണ്, പക്ഷെ അവര് പറയുന്നത് അവരുടെ ഫിലോസഫിയാണ് വലുത്, അപ്പൊ എല്ലാരും അവരവരുടെ പിടിച്ചു വെക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം അതനുസരിച്ചായിരിക്കും നമ്മൾ എത്തുക. അപ്പൊ ചിലരുടെ ആഗ്രഹം എന്താണ്? എനിക്ക് ഈശ്വരനായി മാറണം,
ശരി, ഭഗവാൻ അതന്നെ അനുവദിച്ചു കൊടുക്കും. ഭഗവാൻ ആരെയും ഫോഴ്സ് ചെയ്യില്ല. നമ്മളുടെ ആഗ്രഹം എന്താണോ അതനുസരിച്ചാണ് നമ്മൾ എത്തും. എന്നാലും ഒരു വൈഷ്ണവൻ എന്താണ് ആഗ്രഹിക്കുന്നത്? എനിക്ക് ഈശ്വരനാകണ്ട, എനിക്ക് ആ ഭഗവാന്റെ ദാസനായാൽ മതി, ഭഗവാനെ സേവിച്ചാൽ മതി. അപ്പം ഭഗവാൻ ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളത് ആ ശുദ്ധ ഭക്തരോടാണ്. അവർക്ക് വേറെ ഒരു കാമവുമില്ല, ഒരു അഭിലാഷവുമില്ല, അന്യാഭിലാഷിത ശൂന്യം. അപ്പൊ അങ്ങനെയുള്ള ഭക്തർ എന്താണ്, ഭഗവാൻ എങ്ങനെ സന്തോഷിപ്പിക്കാം, ഭഗവാനെ സേവിക്കാം, എങ്ങനെ സേവിക്കാം എന്ന് മാത്രം ചിന്തിക്കുന്നവരാണ്. എന്നാൽ മായാവാദികൾ എന്താ ചിന്തിക്കുന്നത്? എനിക്ക് എങ്ങനെ ഭഗവാനായി മാറാം, എനിക്ക് എങ്ങനെ ദൈവമാകാം എന്ന് ചിന്തിക്കുകയാണ്. അപ്പൊ ആ രണ്ട് ചിന്താഗതിയുടെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിൽ ആരോടായിരിക്കും സ്വാഭാവികമായിട്ട് ഭഗവാന് സ്നേഹം? മായാവാദികളോടാണോ അതോ വൈഷ്ണവരുടെ അടുത്താണോ? ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാനെ സേവ ചെയ്യുന്നവരെയാണോ അതോ എനിക്കും ആ ഒരു പൊസിഷൻ കിട്ടണം എന്ന് പറഞ്ഞ് സേവ ചെയ്യുന്നവരെ എന്ന് പറഞ്ഞ് ഇങ്ങനെ മായാവാദ തത്വം സ്വീകരിക്കുന്നവരെയാണോ? ഒന്നും പറയാതെ ഭഗവത് സേവനം ചെയ്യുന്നു. ആ, ഇതല്ലേ മാതാജി? അന്യാഭിലാഷിത അല്ലെ? ശുദ്ധ അതെ. ഭക്തർ. അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ടത് ശുദ്ധ ഭക്തർ. അവർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയൂ. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ സ്വയം വെളിപ്പെടുത്തണം. അവർക്ക് മാത്രമേ ഭഗവാൻ വെളിപ്പെടുത്തുകയുള്ളൂ. മറ്റുള്ളവർ അത് ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ഭഗവാനെ കാണണമെന്നോ ഭഗവാനെ സേവ ചെയ്യണമെന്നില്ല. എനിക്കും ഈശ്വരനാകണം എന്ന് ചിന്തിക്കുന്നു. ഭൗതികവാദികൾക്ക് എന്താ ചിന്ത? അവർക്ക് ഭൗതിക ലോകത്ത് ആസ്വദിക്കണം, ആ ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ ലോകത്തിനപ്പുറം ഒരു ലോകം ഉണ്ടെന്നോ അവിടെ ഈശ്വരൻ ഉണ്ടെന്നോ ഇതൊന്നും അവർക്ക് ചിന്തയില്ല. അവർക്ക് ഇവിടെ വന്ന് എൻജോയ് ചെയ്ത് ആ, മരിക്കുന്നവരെ അടിച്ചു പൊളിച്ച് ജീവിക്കുക. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയില്ലല്ലോ. മരിച്ചവര് വന്ന് പറഞ്ഞു തന്നിട്ടില്ലല്ലോ. അതൊക്കെ നമ്മൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യത്തിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്ന എന്തിനാ? ഇങ്ങനെ ജീവിക്കുന്നവരാണ് ഭൗതികവാദികൾ. അവർക്ക് ഈ ലോകത്തുള്ള എൻജോയ്മെന്റ് മാത്രം. എന്നാൽ മായാവാദികളെ സംബന്ധിച്ച് അവർക്ക് ഈ ലോകം മൊത്തവും ജഗത് മിഥ്യ എന്നാണ് അവർ പറയുന്നത്. ഈ കാണുന്നതെല്ലാം ആ മിഥ്യയാണ്, ഇതൊന്നും സത്യമല്ല. സത്യം, പരമസത്യം അത് ബ്രഹ്മമാണ്, ബ്രഹ്മജ്യോതിയാണ് എല്ലാം. നമ്മളെല്ലാരും ബ്രഹ്മത്തിൽ ലയിച്ച് ഈശ്വരനായി മാറും, നമുക്കും നാരായണനായി മാറാം. രൂപമില്ലാത്തതാണ് ഈശ്വരൻ, നമ്മളും രൂപമില്ലാത്ത അവസ്ഥയിലേക്ക് ചെന്ന് ലയിക്കും. ഇങ്ങനെ പറയുന്നവരാണ് മായാവാദികൾ. എന്നാൽ വൈഷ്ണവരെന്താണ് പറയുന്നത്? ഭഗവാന് രൂപമുണ്ട്, നമ്മളെല്ലാരും ഭഗവാന്റെ ദാസരാണ്, ഭഗവാന്റെ അംശമാണ്, ഈ കാണുന്നതെല്ലാം ഭഗവാന്റെ ശക്തികളാണ്, ഇതെല്ലാം നമ്മൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. മറ്റാഗ്രഹങ്ങളൊന്നുമില്ലാതെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ മാത്രം ചിന്തിക്കുന്നവരാണ് ശുദ്ധ ഭക്തരായിട്ടുള്ള വൈഷ്ണവർ. അപ്പൊ ഈ മൂന്ന് പേർക്കും മൂന്ന് തലത്തിലുള്ള ലക്ഷ്യങ്ങളാണ്. അപ്പൊ നമ്മളുടെ ലക്ഷ്യം എന്താണോ ഭഗവാൻ അത് സാങ്ഷൻ ചെയ്ത് കൊടുക്കാണ്. ഭൗതികമായിട്ട് എൻജോയ് ചെയ്യണമെങ്കിൽ ശരി, ആയിക്കോട്ടെ, നീ ഭൗതികമായിട്ട് ആസ്വദിച്ചോ. ബ്രഹ്മത്തിൽ ലയിക്കണമെങ്കിൽ ശരി, ബ്രഹ്മത്തിൽ ലയിച്ചോ. ഭഗവാൻ ആരെയും ഫോഴ്സ് ചെയ്യില്ല. നമുക്കെല്ലാം ഓരോ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ ഇടപെടുകയില്ല. എന്നാൽ ശുദ്ധ ഭക്തന്മാരെ ഭഗവാൻ അവര് നമ്മള് നേർവഴിയിലേക്ക് കൊണ്ടുവരും. കൂടാതെ ആ ഭക്തരുടെ ദാസനാവാൻ വരെ ഭഗവാൻ തയ്യാറാകും. അല്ലെ, അർജുനന്റെ തേരാളിയായിട്ട് വരെ ഭഗവാൻ വന്നു. അപ്പൊ ശുദ്ധ ഭക്തന്മാർക്ക് വേണ്ടി എന്തും ഏത് ലെവലിൽ വേണമെങ്കിലും ഭഗവാൻ വരും. യശോദാമയുടെ യശോദാമയുടെ വടി കണ്ട് പേടിച്ചു ഓടുന്ന ഭഗവാനെ ഉണ്ണിക്കണ്ണനായിട്ട് അല്ലെ. കാരണം യശോദാമയ്ക്ക് അത്ര വാത്സല്യ രസത്തിലെ ഔന്നിത്യത്തിൽ നിൽക്കുന്ന ഭാവമാണ് യശോദാമയ്ക്ക്. അപ്പൊ യശോദാമയ്ക്ക് ഇത് എന്റെ മോനാണല്ലോ, അത് ഈശ്വരനായിട്ട് യശോദാമയ്ക്ക് പറഞ്ഞാൽ പോലും യശോദാമ വിശ്വസിക്കില്ല. അപ്പൊ അത്രയും ഭാവത്തിലാണ് യശോദാമ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാരുടെ കീഴിൽ വരെ ഭഗവാൻ വരും. എന്നാൽ ഭഗവാനെ വെല്ലുവിളിക്കുന്നവർക്ക് അതുപോലെ, അതാണ് ഏ യഥാമാം പ്രപദ്യന്തേ. ഭഗവാൻ നമ്മളെങ്ങനെ സമീപിക്കുന്നോ അതനുസരിച്ചായിരിക്കും ഭഗവാൻ പ്രതികരിക്കുക. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു പൊട്ട കിണറ്റിലെ തവള. ഈ പൊട്ട കിണറ്റിലെ തവളയുടെ ചിന്ത എന്താണ്? ഇതാണ് ലോകം, ഈ കിണറ്റില് ഉള്ള ലോകം ആണ് ഏറ്റവും വലുത്. അപ്പം ഒരിക്കൽ ഈ തവളയുടെ അടുത്ത് ഈ കടലിന്റെ അടുത്ത് താമസിച്ച ഒരു തവള കാണാൻ വരും. എന്നിട്ട് പറയും, നീ എവിടാ താമസിക്കുന്നത്? ഞാനിവിടെ ഈ കടലിലാണ്. ഓ, ഈ കടൽ എത്ര കാണും? ഈ കിണറ്റിന്റെ എത്രയുണ്ടോ? അവൻ പറഞ്ഞു, ഇല്ലില്ല, അത് വളരെ വലുതാണ്. ഓ, ഈ കിണറ്റിന്റെ 10 ഇരട്ടിയാണോ അതോ ഇതിന്റെ 20 ഇരട്ടിയാണോ?
അപ്പൊ ഈ തവളയ്ക്ക് ഈ കിണറിന്റെ സൈസ് വെച്ചിട്ടേ കമ്പയർ ചെയ്യാൻ പറ്റൂ. അതിനപ്പുറം ഒരു അഗാധമായിട്ട് ഇങ്ങനെ നീണ്ടു നിവർന്ന് അങ്ങ് വാസ്റ്റ് ആയിട്ട് കിടക്കുന്ന കടലിനെ കുറിച്ച് അതിന്റെ ബുദ്ധിക്ക് അത്രയും വലിപ്പം ഉള്ളത് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം അത് ഇത്രയേ ഉള്ളൂ അതിന്റെ ലോകം. അതുപോലാണ് നമ്മളുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞ് നമുക്ക് ചിന്തിക്കാന്ന് പറഞ്ഞാൽ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ അത്രയും അൺലിമിറ്റഡ് ആയിട്ടുള്ള ആ പരമസത്യത്തെ, ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മളുടെ ശേഷി അനുസരിച്ചാണ് ഓരോന്ന് നിഗമിക്കുന്നത്. ഇപ്പൊ ഈ തവളയുടെ ശേഷി ഈ കിണറിന്റെ അത്രയും മാത്രമേ ഉള്ളൂ. അപ്പൊ അത് വെച്ചാണ് അത് നിഗമനങ്ങൾ നടത്തുന്നത്. അത് വെച്ച് കമ്പയർ ചെയ്താണ് ബാക്കി കാര്യങ്ങൾ അതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതുപോലാണ് മനസ്സിലാക്കാനുള്ള ശേഷി അനുസരിച്ച് നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. എന്നാൽ നമ്മുടെ പരിമിതമായ ധാരണയ്ക്ക് ഭഗവാൻ വിധേയനല്ല. നമ്മളുടെ പരിമിതിക്ക് വിധേയനല്ല ഭഗവാൻ. ഈ കിണറ്റിന്റെ പരിമിതിയിൽ വരുന്നതല്ല കടല്. സ്വന്തം പരിമിതമായ ശക്തിയാൽ ആർക്കും ഭഗവാനെ സമീപിക്കാൻ കഴിയില്ലെന്ന് ഉപനിഷത്തുകൾ നമുക്ക് മുന്നറിയിപ്പ് തരുന്നു. നമ്മളുടെ ശക്തി കൊണ്ടൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവാൻ സ്വയം വെളിപ്പെടുത്തിയാലേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവത്ഗീതയിൽ 10.2 പറയുന്നു, എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാ ദേവന്മാരുടെയും ഉത്ഭവസ്ഥാനം. അത് അവർക്കും അറിയില്ല എന്ന് ഭഗവാൻ പറയും. അംശങ്ങളും ശക്തിയും. ഭഗവാന്റെ ശക്തികളുടെ വ്യക്തിഗത അംശങ്ങളും ശക്തിയും ഭഗവാൻ തന്നെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അവ പരിമിതമാണ്. അംശങ്ങളും ശക്തിയും ഒരിക്കലും മുഴുവൻ തുല്യമല്ല. അതിനാൽ ഭഗവത് ശക്തിയെ ഒരിക്കലും മുഴുവനായും വിലമതിക്കാനാവില്ല. അപ്പൊ ഭഗവാന്റെ അംശം, ഭഗവാന്റെ ശക്തി, നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ അൺലിമിറ്റഡ് ആണ്, വിഭുവാണ്. നമ്മളെല്ലാം അണുവാണ്. അപ്പൊ നമ്മളെല്ലാം ഭഗവാന്റെ ഏത് ശക്തിയിൽ വരും? 3 തരം ശക്തി ഉണ്ടെന്ന് പറഞ്ഞു. തടസ്സ ശക്തി മാതാജി. നമ്മള് തടസ്ഥ ശക്തിയിൽ വരും. അപ്പൊ ഈ തടസ്ഥ ശക്തിയിലുള്ള നമുക്കെല്ലാം ലിമിറ്റേഷൻ ഉണ്ട്, പരിമിതമാണ്. ഭഗവാന്റെ ലക്ഷണങ്ങളുണ്ട്, നമ്മളും സച്ചിദാനന്ദമാണ്. പക്ഷെ നമ്മളെല്ലാം എന്താണ്? ത്രിഗുണങ്ങളിൽ ബന്ധിക്കപ്പെട്ടതാണ്. ഭഗവാൻ ഒരിക്കലും ത്രിഗുണങ്ങളിൽ ബന്ധിക്കപ്പെടില്ല. അപ്പൊ നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ ചില ഗുണങ്ങളുണ്ടെങ്കിലും എല്ലാം ഒരു പരിമിതമായിട്ടേ ഉള്ളൂ. അംശവും നമുക്ക് അളവില് നമ്മള് ചെറുതാണ്. ഗുണത്തിൽ ഒരുപോലെയാണെങ്കിലും അളവില് വ്യത്യാസമാണ്. അംശങ്ങളും ശക്തിയും ഒരിക്കലും മുഴുവൻ തുല്യമല്ല. അതിനാൽ ഭഗവത് ശക്തിയെ ഒരിക്കലും മുഴുവനായും വിലമതിക്കാനാവില്ല. മുഴുവൻ ഭഗവാന്റെയും ഓരോ അംശവും ശക്തിയും ഭഗവാന്റെ ഹിതം അനുസരിച്ച് പ്രവർത്തിക്കാൻ ചില പ്രത്യേക ഊർജം നൽകിയിരിക്കുന്നു. വ്യക്തിഗത ആത്മാവിന് സ്വന്തമായി മുൻകൈയില്ലെന്ന് ഇതിനർത്ഥമില്ല. ഒരു വ്യക്തി ഈ സംരംഭം അല്ലെങ്കിൽ സജീവ സ്വഭാവം ബുദ്ധി ഉപയോഗിച്ച് ശരിയായി ഉപയോഗിക്കുമ്പോൾ എല്ലാം ഭഗവാന്റെ ശക്തിയാണെന്ന് മനസ്സിലാക്കിയാൽ അയാൾക്ക് അവന്റെ യഥാർത്ഥ ബോധം പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. അപ്പൊ നമ്മളുടെ യഥാർത്ഥ ബോധം പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുന്നത് എപ്പോഴാണ്? അവന്റെ ബുദ്ധിയെ ശരിയായി ഉപയോഗിക്കണം. ഈ കാണുന്നതെല്ലാം ആ ഭഗവാന്റെ ശക്തിയാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അവന്റെ യഥാർത്ഥ ബോധം, ജീവേരെ സ്വരൂപാഹോയ് കൃഷ്ണരെ നിത്യദാസ്, ഭഗവാന്റെ നിത്യദാസരാണ് എന്നുള്ള ആ യഥാർത്ഥ ബോധം നമുക്ക് ഉണർത്തിയെടുക്കാൻ സാധിക്കും. എന്നാൽ ജീവജാലങ്ങൾ ഭഗവാന്റെ ഹിതത്തിന് കീഴിലുള്ള തന്റെ പ്രത്യേക പ്രവർത്തനങ്ങൾ മറന്നാൽ അവൻ മായയിലും മിഥ്യയിലും ആയി പോകുന്നു. ചിലര് ചോദിക്കും, ഭഗവാൻ എന്തിനാണ് ഈ മായയെ ഉണ്ടാക്കിയത്? അതുകൊണ്ടല്ലേ നമ്മൾ ഭഗവാനെ മറന്നു പോകുന്നത്. എനിക്ക് ഭഗവാനെ മറന്ന് ജീവിക്കണ്ട, എനിക്ക് ഭഗവാനെ എപ്പോഴും ഓർക്കണം. പക്ഷെ ഭഗവാന്റെ മായ കാരണം, ത്രിഗുണങ്ങളൊക്കെ ഭഗവാൻ സൃഷ്ടിച്ചത് കൊണ്ടല്ലേ എനിക്ക് ഭഗവാനെ മറന്നു പോവുകയും ഈ ഭൗതിക കാര്യത്തിൽ കൂടുതൽ താല്പര്യപ്പെടുകയൊക്കെ ചെയ്തത്. അപ്പൊ അതിനെന്തായിരിക്കും നമ്മൾ ഉത്തരം പറയുക? ജീവാത്മാവിന് ആഗ്രഹം വന്നില്ല മാതാജി, ഡിസയർ വന്നില്ല മാതാജി ഗോലോക വൃന്ദാവൻ. അതെ, ശരിക്കും ഭഗവാൻ നീ പോവാൻ പറഞ്ഞ് നമ്മളെ ഫോഴ്സ് ചെയ്ത് വിട്ടതല്ല. ഭഗവാനെ ഒരിക്കലും നമ്മളെ വേർപിരിഞ്ഞിരിക്കാൻ ആഗ്രഹമില്ല. നമ്മൾ സ്വയം ആഗ്രഹിച്ചു. നമ്മളെല്ലാം ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികളായിരുന്നു.
നമ്മൾ ഭഗവാനോട് ഇപ്പൊ ഒരു കൊച്ചുകുട്ടിയെ വാശി പിടിച്ച് എനിക്കത് വേണം ഇത് വേണം എനിക്ക് അവിടെ പോണം വാശി പിടിക്കും. അപ്പം അമ്മയച്ഛനും പറയെന്താ അവിടെ പോവരുത്, അവിടെ പോയാൽ ഇങ്ങനെ പ്രശ്നമുണ്ട് അതുകൊണ്ട് നീ പോവരുത് എന്നാ വാശി പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് ശരിയെങ്കി നീ പോയിട്ട് വാ എന്ന് പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടുകൂടി വിടുന്നതാണ്. അപ്പം ഭഗവാൻ പറയും നീ ഇവിടുന്ന് പോയാൽ എന്നെ മറന്നു പോകും, അത് സാരമില്ല ഞാൻ പോയിട്ട് വരാം, ഞാൻ പൊയ്ക്കോട്ടെ എനിക്ക് അവിടെ പോണം. അപ്പൊ ഈ ഭൗതിക ലോകം ആസ്വദിക്കാൻ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടാണ്, അല്ലാതെ ഭഗവാൻ നമ്മളെ തള്ളിവിട്ടതല്ല. നമ്മൾ സ്വയം ആഗ്രഹിച്ചത് ഭഗവാനിൽ നിന്ന് മാറി എനിക്ക് ആസ്വദിക്കണം, ഭഗവാൻ ഇത്രയും ആസ്വദിക്കണം, എനിക്ക് ആസ്വദിക്കണം എന്നുള്ള ആ ചിന്ത കൊണ്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പൊ ഭഗവാൻ തന്നെ നമ്മൾ മറക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ലേ, അപ്പം നമുക്ക് മറക്കാൻ വേണ്ടിയാണ് ഭഗവാൻ മഹാമായയെ നിർമ്മിച്ചത്. ആ മഹാമായയാണ് നമ്മളെ എപ്പോഴും ഭഗവാനെ മറക്കാൻ സഹായിക്കുന്നത്. അപ്പൊ എപ്പോഴും നമുക്ക് എങ്ങനെ നമുക്ക് ഭഗവാനെ എപ്പോഴും ചിന്തിക്കാൻ സാധിക്കും? നമ്മളിപ്പോ ഒരു ജോലി ചെയ്യുമ്പോഴും എങ്ങനെ ഭഗവാനെ ചിന്തിക്കാൻ സാധിക്കും? അപ്പോ ഭഗവാൻ എന്താണ് ഭഗവത്ഗീതയിൽ പറഞ്ഞത്? ഭഗവാൻ അർജുനന്റെ അടുത്ത് എന്താണ് പറഞ്ഞത്? മാ മനുസ്മര യുദ്ധച്ച, എന്നെ സ്മരിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഒരേ സമയത്ത് നമ്മൾ നമ്മുടെ കർമ്മവും ചെയ്യണം, അതേസമയം നമുക്ക് ഭഗവാനെ ഓർക്കുകയും വേണം. അപ്പൊ നമ്മൾ ഭഗവാനെ ഓർക്കുക എന്ന് പറയുമ്പോൾ അവിടെ യോഗമായയാണ് വരുന്നത്. ഭഗവാനെ മറക്കുക എന്ന് പറഞ്ഞാൽ അത് മഹാമായയുടെ ഡ്യൂട്ടിയാണ്. അപ്പോ അതെങ്ങനെ സാധിക്കും എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ ഗോപിമാരെങ്ങനെയാണ്? ഒരു നിമിഷം പോലും അവർക്ക് ഭഗവാനെ മറക്കാൻ സാധിക്കില്ല. ഓരോ നിമിഷവും ഭഗവാൻ എന്ന് വരും എന്ന് വരും, ഭഗവാൻ ഞാൻ തിരിച്ചു വരും എന്ന് പറഞ്ഞ് വൃന്ദാവനം വിട്ടുപോയപ്പോൾ അപ്പം മുതൽ ഗോപിമാര് അവിടെ ഇരുന്ന് എല്ലാ ദിവസവും ഇന്ന് ഭഗവാൻ വരും ഇന്ന് വരുമെന്ന് ഓരോ വീട്ടിലെ ജോലികൾ ചെയ്യുമ്പോഴും അവരുടെ ഉള്ളിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ബ്രഹ്മാവിനോട് വരെ ഗോപിമാര് ശപിക്കും, ഈ ബ്രഹ്മാവ് എന്ത് സൃഷ്ടിയാണ് ചെയ്തത്, ആവശ്യമില്ലാതെ 1000 കണ്ണുകള് അപ്സരസുമാരുടെ നൃത്തം കാണാനായിട്ട് ഇന്ദ്രന് കൊടുത്തു. ഇന്ദ്രന് 1000 കണ്ണുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. 1000 കണ്ണുകളുള്ള വ്യക്തിയാണ് ഇന്ദ്രൻ. എന്നാൽ നമുക്ക് തന്ന ഈ കണ്ണിന് ഇങ്ങനെ കണ്ണടയ്ക്കണം അല്ലെ? അപ്പൊ നമ്മൾ ഇമ വെട്ടില്ലേ, ആ ഇമ വെട്ടുന്ന ആ ഒരു മില്ലി സെക്കൻഡ്, ആ സമയം വരെ നമുക്ക് ഭഗവാന്റെ ദർശനത്തിൽ നിന്നും മുടക്ക് വരികയാണ്. അതാണ് ഗോപിമാര് പറയുന്നത്, ഈ എന്തിനാണ് ഈ കൺപോള തന്നത്, അതുകൊണ്ടല്ലേ നമുക്ക് ഇമ വെട്ടേണ്ടി വരുന്നത്. അതുകൊണ്ട് ആ ഒരു സെക്കൻഡ്, ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡാണ് നമ്മൾക്ക് ഭഗവാന്റെ ദർശനം നഷ്ടപ്പെടുകയല്ലേ. ഇങ്ങനെയാണോ ബ്രഹ്മാവിന്റെ ക്രിയേഷൻ എന്ന് ബ്രഹ്മാവിനോട് ചോദിക്കുന്ന ഗോപീഗീതത്തിൽ വരുന്നതാണ്. അപ്പോ നമുക്ക് ഭഗവാനെ, നമ്മളുടെ ആ ഒരു പ്രേമം വളർത്തുമ്പോൾ നമുക്ക് ഒരിക്കലും ഭഗവാനെ മറക്കാൻ സാധിക്കില്ല. നമ്മളെല്ലാം ഇപ്പൊ സാധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധന ചെയ്ത് നമ്മൾ ആ ഒരു നിഷ്ഠ, രുചി, ആസക്തിയിലൊക്കെ വരുമ്പോ നമുക്ക് ഭഗവാനിൽ ആകൃഷ്ടനായി ഭഗവാനെ നിരന്തരം സ്മരിക്കാൻ സാധിക്കും. യഥാർത്ഥ ജ്ഞാനം, കൃഷ്ണന്റെ ശക്തി മോക്ഷത്തിനും ലൗകിക ആഗ്രഹങ്ങൾക്കും ഉപയോഗിക്കാം. അഗ്നി ഊർജം ജീവജാലങ്ങൾ ശിക്ഷിക്കുകയും രക്ഷിക്കാനും ഉപയോഗിക്കുന്നത് പോലെ. അപ്പൊ ഇപ്പം നമ്മളുടെ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞാൽ ഒറ്റ ഊർജമാണ്. അതിൽ നിന്ന് നമുക്ക് ചൂടാക്കാനും നമുക്ക് വാട്ടർ ഹീറ്ററും ഉപയോഗിക്കാം, ഒരു കൂളറിനും ഉപയോഗിക്കാം അല്ലെ? ഇലക്ട്രിസിറ്റി വെച്ചിട്ട് കറണ്ട് വെച്ച് നമുക്ക് ഹീറ്റർ ഓൺ ചെയ്യാം, അല്ല അതേ കറണ്ട് വെച്ച് നമുക്ക് AC ഓൺ ചെയ്യാം. രണ്ടുപേരും രണ്ട് കാര്യങ്ങൾ, ഒരാൾ ചൂട് തരുന്നു, ഒരാള് AC തരുന്നു, രണ്ടും ഒരേ ശക്തി തന്നെയാണ്. അതേപോലെ ഭഗവാന്റെ ശക്തി നമുക്ക് മോക്ഷത്തിനും ഉപയോഗിക്കാം, ലൗകിക ആഗ്രഹങ്ങൾക്കും ഉപയോഗിക്കാം, രണ്ട് രീതിയിലും ഉപയോഗിക്കാം. കൃഷ്ണാവബോധം സ്വീകരിച്ച ഒരാൾക്ക് ഭഗവാനെ അറിയാൻ കഴിയും. യഥാർത്ഥ അറിവ്, കൃഷ്ണന്റെ സവിശേഷതകൾ അറിയുക, ഭഗവാന്റെ ശക്തികൾ, ഈ ശക്തികൾ അവന്റെ ഇഷ്ടപ്രകാരം എങ്ങനെ പ്രവർത്തിക്കുന്നു, ഇവ മനസ്സിലാക്കുക. ഇതാണ് നമ്മൾ കറണ്ട് വെച്ച് നമുക്ക് ചൂടും ആക്കാം, നമുക്ക് തണുപ്പും കിട്ടും. അപ്പൊ രണ്ട് രീതിയിലും അത് നമ്മളുടെ ചോയ്സ് ആണ്. നമുക്ക് എന്താണ്, മോക്ഷത്തിന് ഭഗവാന്റെ ശക്തി ഉപയോഗിക്കണോ അതോ ലൗകിക ആഗ്രഹങ്ങൾക്ക് ഭഗവാന്റെ ശക്തി ഉപയോഗിക്കണോ എന്ന്. അപ്പൊ യഥാർത്ഥമായിട്ടുള്ള അറിവ് കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാവും ഭഗവാൻ ഇതെല്ലാം ഭഗവാന്റെ ശക്തികളാണ്, എന്തൊക്കെയാണ് ഭഗവാന്റെ ശക്തി, ഭഗവാന്റെ സവിശേഷതകൾ എന്താണ്, എങ്ങനെ ഈ ശക്തികളെ പ്രവർത്തിക്കുന്നു. അപ്പൊ നമുക്ക് മഹാമായയെ
സേവിക്കാം, അല്ലെങ്കിൽ യോഗമായയെ സേവിക്കാം. ഭഗവാന്റെ ആം, ബഹിരംഗ ശക്തിയാണ് മഹാമായ. ആ ബഹിരംഗ ശക്തിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാനെ മറക്കുന്നത്. നമ്മൾ ഭൗതികമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആവുന്നതെല്ലാം ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. ഈ ബഹിരംഗ ശക്തിയാണ് മായ. ഇന്ന് നമുക്ക് ഓരോ ഡെവലപ്മെന്റ് നമ്മൾ ടെക്നോളജി വൈസ് നമ്മൾ റൈസ് ചെയ്യുന്നു, നമ്മൾ വിചാരിക്കും എന്തോ വലിയ അച്ചീവ്മെന്റ് ആണെന്ന്. പക്ഷെ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വരുമ്പോ ഇപ്പൊ ഈ മൊബൈൽ ഫോൺ, TV, ഇന്റർനെറ്റ് ഒക്കെ വന്നതുകൊണ്ട് എന്താണ് അത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. നമുക്ക് ഭഗവാനെ ചിന്തിക്കാൻ പോലും തോന്നില്ല. ഫുൾ ടൈം ഫോണിലായിരിക്കും, അല്ലെ ഫുൾ ടൈം TV ആയിരിക്കും, അല്ലെങ്കിൽ ഫുൾ ടൈം ഭൗതിക കാര്യങ്ങളിൽ ഉള്ള ചിന്തയായിരിക്കും. അതെല്ലാം എന്താണ് ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. അപ്പൊ അങ്ങനെ ബന്ധിക്കപ്പെടാം, ലൗകിക ആഗ്രഹങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ല, ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയുണ്ട്. ആ അന്തരംഗ ശക്തിയിലേക്ക് നമുക്ക് പോകണമെങ്കിൽ ഭക്തന്മാരുമായിട്ട് സംഘം ചെയ്ത് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രവിക്കുക, ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, അങ്ങനെ നമുക്ക് തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകാനും ഭഗവാന്റെ ശക്തി ഉപയോഗിക്കാം. അപ്പൊ ആ ചോയ്സ് രണ്ട് രീതിയിലും ഉപയോഗിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ ഈ 4ാമത്തെ മന്ത്രം. അപ്പൊ അതിലെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. കൃഷ്ണന്റെ 3 പ്രധാന ശക്തികളുടെ പേര്? തടസ്സ ശക്തി, ശക്തി, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. ശക്തി. ഹരേ കൃഷ്ണ. തടസ്ഥ ശക്തി, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ തടസ്ഥ ശക്തിയിൽ വരുന്നു. അന്തരംഗ ശക്തി എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ വരും? ആത്മീയ ലോകം, ശക്തി, ആ. ആത്മീയ ലോകം, ഗോലോകം, ആ. ത്രിലോകം. ആത്മീയ ലോകം. ആത്മീയ ലോകം എന്ന് പറയുമ്പോ ബ്രഹ്മം, ബ്രഹ്മജ്യോതിയും, ആകാശം, ഉപരിലോകം, ഗോലോകം. ഉപരിലോകം, ഗോലോകം, ഭൂലോകം, ഇതൊക്കെ. ഭൂലോകം വരില്ല മാതാജി, വൈകുണ്ഠം. ഗോലോകല്ലേ, ഗോലോകം. കറക്റ്റ്. ഗോലോക, വൃന്ദാവനം, അവിടെ എല്ലാം ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. ഇനി 3ാമത്തെ ബഹിരംഗ ശക്തി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ഭൗതിക പ്രപഞ്ചം. ഭൗതിക പ്രപഞ്ചം, ഈ ഭൗതിക ലോകമെല്ലാം ഭഗവാന്റെ ബഹിരംഗ ശക്തിയിൽ വരും. ത്രിഗുണങ്ങൾ അടങ്ങിയ ഭൗതിക പ്രപഞ്ചം. മന്ത്രം 4 കൃഷ്ണനെ കുറിച്ച് വ്യക്തമായി എന്താണ് നിർദ്ദേശിക്കുന്നത്? ഈ മന്ത്രം വ്യക്തമായിട്ട് എന്ത് നിർദ്ദേശിക്കുന്നു? സമ്പൂർണ്ണ സത്യം, ആത്യന്തികമായി സമ്പൂർണ്ണ വ്യക്തിയാണെന്ന് പറഞ്ഞു. വ്യക്തിയാണ്, സമ്പൂർണ്ണ വ്യക്തിയാണ് എന്ന്, ഈ പരമസത്യം സമ്പൂർണ്ണ വ്യക്തിയാണ് എന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്നു. പ്രത്യക്ഷമായ എന്ത് വൈരുദ്ധ്യങ്ങളാണ് ഈ മന്ത്രത്തിൽ ഭഗവാനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തത്? ഭഗവാൻ ചലിക്കുന്നില്ല, എന്നാ വേഗത്തില് എല്ലാവരും എത്തുന്നു. മനസ്സിനേക്കാൾ വേഗത്തില് ഒരു ധാമത്തിൽ സ്ഥിതനാണെങ്കിലും എല്ലായിടത്തും അദ്ദേഹത്തിന് ഒരേ സമയം എത്താൻ സാധിക്കുന്നുണ്ട്. എല്ലാത്തിനെയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു, അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മുടെ 4ാമത്തെ മന്ത്രം. നമുക്കിനി 5ാമത്തെ മന്ത്രം കൂടെ നോക്കാം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ. ഈശോപനിഷത്ത് മന്ത്രം 5. ശ്രീ ശ്രീ രാധാ ഗോവിന്ദക്ക് ജയ്, ശ്രീ പ്രഭുപാദക്ക് ജയ്. തത്തേജതി തദ്നൈജതി തദ്ദൂരെ തദ്വിയന്തികേ തത്തന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യത. തത്തേജതി തന്നൈജതി തദ്ദൂരെ തദ്വിയന്തികേ തത്തന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യത. നേരത്തെ നമ്മൾ 2 വൈരുദ്ധ്യങ്ങൾ കണ്ടു. അതുപോലെ ഇവിടെയും 3 വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം ചലിക്കുന്നു, സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനാണ്. അവിടുന്ന് സകലതിന്റെ അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്.
അല്ലെ? ഫുൾ കോൺട്രഡിക്ഷൻസ് ആണ് ഇവിടെ പറയുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിലും ഈ ശ്ലോകത്തിലും ഭഗവാന്റെ ആ വൈ വൈരുദ്ധ്യങ്ങൾ, ഭഗവാന്റെ സവിശേഷതകളാണ്, വൈരുദ്ധ്യമായിട്ടുള്ള സവിശേഷതകളാണ്. അപ്പൊ ഭഗവാൻ ചലിക്കുന്നു, എന്നാൽ ഭഗവാൻ ചലിക്കാതിരിക്കുന്നു, ചലിക്കുകയും ചെയ്യുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതെന്താ, നമ്മളുടെ യുക്തിക്ക് അപ്പുറമാണ്. നമ്മളുടെ യുക്തി അനുസരിച്ച് ആലോചിക്കുമ്പോൾ അതെങ്ങനെയാ ചലിക്കാത്ത ഒരാൾ എങ്ങനെയാ ചലിക്കുന്നത്? ഭഗവാൻ ചലിക്കുകയും ചെയ്യുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ വളരെ ദൂരെയാണ്, എന്നാൽ തൊട്ടടുത്തുണ്ട് താനും. അതെങ്ങനെയാ ദൂരെ ഉള്ള ആള് നമ്മളുടെ തൊട്ടടുത്ത് വരുന്നത്, ആ വ്യക്തി നമ്മുടെ തൊട്ടടുത്ത് ഇരിക്കുന്നത് എങ്ങനെയാ? ഇപ്പൊ നമ്മൾ ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഇപ്പം ലോകത്ത് എവിടെ ആണെങ്കിലും നമുക്ക് വീഡിയോ കോളൊക്കെ വിളിച്ച് സംസാരിക്കാം. പക്ഷെ എന്നാലും ആ വ്യക്തി നമ്മളുടെ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നില്ലല്ലോ. പക്ഷെ ഭഗവാൻ അങ്ങനല്ല. വിദൂരത്ത് അങ്ങ് ഗോലോക വൃന്ദാവനത്താണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നെങ്കിലും നമ്മളുടെ എല്ലാരെയും തൊട്ടടുത്തുണ്ട്. എവിടെയാ? നമ്മളുടെ പരമാത്മാവ് മനസ്സിൽ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് നമ്മളുടെ എല്ലാവരുടെ ഹൃദയത്തിൽ തൊട്ടടുത്ത് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു, അല്ലെ? അപ്പൊ ദൂരെയാണ്, എന്നാലും തൊട്ടടുത്തുണ്ട്. ഭഗവാൻ അകത്തുമുണ്ട്, പുറത്തുമുണ്ട്, അകത്തുമുണ്ട്, പുറത്തും സ്ഥിതി ചെയ്യുന്നു. 3 പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ. നടക്കുന്നു, നടക്കുന്നില്ല, ദൂരെയാണെങ്കിലും വളരെ അടുത്താണ്, അകത്തുമുണ്ട്, പുറത്തുമുണ്ട്. ഭഗവാൻ വിഗ്രഹം നടന്ന ഒരു കഥ നമുക്കറിയാം. അതാരാണ്? പിന്നെ ഇത് സാക്ഷി സാക്ഷി ഗോപാൽ, അല്ലെ? അപ്പൊ സാക്ഷി ഗോപാൽ അങ്ങ് വൃന്ദാവനത്തിൽ നിന്ന് വെസ്റ്റ് ബംഗാൾ വരെ നടന്നു. അപ്പം വിഗ്രഹം നടക്കുകയോ? നമുക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഭഗവാൻ അങ്ങനെയും തന്റെ ഭക്തന് വേണ്ടി ഭഗവാൻ നടക്കുക വരെ ചെയ്തു. അപ്പൊ പരസ്പര വിരുദ്ധമായ നടക്കുന്നു എന്നാൽ നടക്കുന്നില്ല എന്ന് പറയുന്നു. അടുത്ത എന്താണ്? ഭഗവാൻ ദൂരെയാണെങ്കിലും വളരെ അടുത്താണ്. കാരണം ഭഗവാൻ അങ്ങ് ഗോലോക വൃന്ദാവനത്തിലാണ്, പക്ഷെ നമ്മളുടെ തൊട്ടടുത്ത് പരമാത്മാവായിട്ടുണ്ട്. കൂടാതെ നിരീശ്വരവാദികൾക്ക് ഭഗവാൻ ഒരുപാട് ദൂരെയാണ്. ഭഗവാനെ വിശ്വാസമില്ലാത്തവരടുത്ത് ഭഗവാൻ സ്വയം വെളിപ്പെടുത്തുകയില്ല. നിരീശ്വരവാദികളുടെ വെല്ലുവിളിയിൽ ഭഗവാൻ ഏറ്റെടുക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള നിരീശ്വരവാദികൾക്ക് ഭഗവാൻ ദൂരെയാണ്. എന്നാൽ ആർക്കാണ് ഭഗവാൻ വളരെ അടുത്ത്? ഭഗവാൻ ഭക്തന്മാർക്ക്, അല്ലെ? ശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാൻ വളരെ അടുത്താണ്. അകത്തുമുണ്ട് ഭഗവാൻ, പുറത്തുമുണ്ട്. ഇത് ഏത് ലീലയാണെന്ന് പറയാമോ? ഗർഭപാത്രത്തിലെ കുഞ്ഞ് ഭഗവാനെ കാണുകയാണ്. മാതാവിന്റെ പരീക്ഷിത്ത് മഹാരാജാവ് പരിഷിത്ത് രാജാവ്, അല്ലെ? പരിഷിത്ത് ഉത്തരയുടെ ഗർഭത്തിൽ ഇരുന്നപ്പോ അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തെ തടുക്കാനായിട്ട് അപ്പം ഭഗവാൻ എന്താണ്, ഉത്തര ഓടി അവിടെ ഭഗവാന്റെ അടുത്ത് പാണ്ഡവന്മാരുണ്ട്, അത്രയും പാണ്ഡവരുണ്ടെങ്കിലും ഉത്തര ഓടി ചെല്ലുന്നത് ഭഗവാന്റെ അടുത്താണ്. പാഹി പാഹി മഹാബാഹു ദേവദേവ ജഗത്പതേ, അങ്ങല്ലാതെ മറ്റൊരു അഭയം എനിക്കില്ല എന്ന് പറഞ്ഞ് രക്ഷിക്കണം എന്ന് പറഞ്ഞ് ചെല്ലുന്ന ഭഗവാന്റെ അടുത്താണ്. അങ്ങനെ ഭഗവാൻ ഉടനെ എന്താണ്, ഒരു തള്ളവിരലിന്റെ വലിപ്പത്തില് ഭഗവാൻ ഈ ഗർഭപാത്രത്തിൽ നിൽക്കുന്നു. അതേസമയം ഭഗവാൻ പുറത്തും നിൽപ്പുണ്ട്, കുന്തിദേവിയുടെ മുമ്പിലും നിൽപ്പുണ്ട്, കൂടാതെ ഉത്തരയുടെ ഗർഭത്തിന്റെ അകത്തുമുണ്ട്. അപ്പൊ അകത്തുമുണ്ട്, പുറത്തുമുണ്ട്. അതാണ് ഭഗവാൻ. അപ്പം നമുക്ക് വേറെ ഒരു ഉദാഹരണം പറയാവുന്നത്, നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്, എന്നാൽ പുറത്ത് ഭഗവാന്റെ വിശ്വരൂപത്തിൽ, വിരാട് രൂപത്തില് ഈ ഭൗതിക പ്രപഞ്ചത്തിലെല്ലാം ഭഗവാൻ വ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ അകത്ത് പരമാത്മാവായിട്ടും വിരാട് രൂപത്തിലും ഭഗവാൻ സർവസ്യ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. ഭഗവാന്റെ വാസസ്ഥലം ഭൗതിക ആകാശത്തിനപ്പുറമാണ്. എന്നാൽ അവൻ ഇതുവരെ ഉണ്ടായിരുന്നിട്ടും അവൻ നമ്മളുടെ മുമ്പിൽ മനസ്സിന്റെ വേഗതയോടെ ഇറങ്ങുന്നു. എന്നിട്ടും അവൻ നമ്മുടെ മുൻപിൽ വരുമ്പോൾ നമ്മൾ അവഗണിക്കുന്നു. അവനെ ഒരു മർത്യനായ സാധാരണ മനുഷ്യനായി പരിഗണിക്കുന്നു. അതാണ് 9.11 പറയുന്നത്, അവജാനന്തി മാമൂഢ മാനുഷ്യം താനുമാശ്രിതം പരംഭാവം അജാനന്തോ മമ ഭൂത മഹേശ്വരം. മൂഢരായിട്ടുള്ളവർ ഈ ഭൗതിക ലോകത്ത് ഭഗവാൻ വരുമ്പോ
ഒരു സാധാ മനുഷ്യനായിട്ട് തെറ്റിദ്ധരിക്കുകയാണ്. ഭഗവാൻ അങ്ങ് ഗോലോക വൃന്ദാവനത്തിലുള്ള ഭഗവാൻ ഭക്തരോട് കാരുണ്യം കാട്ടാൻ ഇവിടെ വരുമ്പോ മൂഢരായിട്ടുള്ള വ്യക്തികൾ ഏതോ സാധാ വ്യക്തി വന്നിരിക്കുകയാണെന്ന് പറയുന്നു. ഇപ്പൊ ദുര്യോധനന്റെ മുമ്പിൽ ഭഗവാൻ നിൽക്കുകയാണ്. എന്നാലും എന്താ, ഒരു തന്ത്രക്കാരനായിട്ട് ഒരു മജീഷ്യനാണ്. വിശ്വരൂപം കാണിക്കുമ്പോഴും അവിടെ ദുര്യോധനന്റെ അടുത്ത് സന്ധി സംഭാഷണത്തിൽ ചെന്ന് ആ ഒരു യുദ്ധം ഒഴിവാക്കാൻ ഭഗവാൻ ചെന്ന് സംസാരിക്കുമ്പോഴും അവിടെ ഭഗവാന്റെ അടുത്ത് വെല്ലുവിളിക്കുകയാണ്. അപ്പൊ അവിടെ ഭഗവാൻ ചെറുതായിട്ട് ഭഗവാന്റെ ഒരു വിശ്വരൂപം ദർശിപ്പിച്ചു. അപ്പൊ ഒരു ദുര്യോധനൻ എന്താണ്, ഇവനൊരു മജീഷ്യനാണ്, മാന്ത്രികനാണ്, അതാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതാണ് മൂഢന്മാർക്ക് ഭഗവാൻ സ്വയം വന്നാൽ പോലും സാധാ മനുഷ്യനായിട്ടേ കാണുകയുള്ളൂ, സാധാരണ മനുഷ്യനായി പരിഗണിക്കുന്നു. ഭഗവാന്റെ അവിശ്വസനീയമായ ശക്തികൾ നിർവഹിച്ച അതീന്ദ്രിയ പ്രവർത്തനങ്ങളാണ് ഇവ. കൃഷ്ണൻ വൈരുദ്ധ്യങ്ങൾക്ക് അതീതനാണ്. അത്തരം വൈരുദ്ധ്യങ്ങൾ അവന്റെ അദൃശ്യമായ ശക്തിയെ സൂചിപ്പിക്കുന്നു. കൃഷ്ണൻ എല്ലാ വൈരുദ്ധ്യങ്ങൾക്കും അതീതനാണ്. ഉദാഹരണം, യുക്തിസഹമായ ചോദ്യമാണ് പ്രഭുപാദയെ വെല്ലുവിളിച്ചത്. അത് ഉയർത്താൻ കഴിയാത്ത വിധം ഭാരമുള്ള ഏതെങ്കിലും സൃഷ്ടിക്കാൻ ദൈവത്തിന് കഴിയുമോ? അപ്പൊ ഒരു വ്യക്തി പ്രഭുപാദരുടെ അടുത്ത് ചോദിച്ചതാണ്, ഭഗവാൻ ഉയർത്താൻ കഴിയാത്ത വിധം ഭാരമുള്ള എന്തെങ്കിലും ഭഗവാന് സൃഷ്ടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം പ്രഭുപാദര് പറയും, അദ്ദേഹം സൃഷ്ടിക്കുകയും ചെയ്യും, അതിനെ അദ്ദേഹം ഉയർത്തുകയും ചെയ്യും. അതായത് ഉയർത്താൻ ഭാരമുള്ള ഈ ഒരു ലോകത്തെ ആദ്യം ഭഗവാൻ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. എന്നിട്ട് വരാഹമായിട്ട് ഭഗവാൻ ഈ ലോകത്തെ തന്നെ ഉയർത്തി. അപ്പൊ ഭഗവാൻ എല്ലാം, ഭഗവാൻ ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഭഗവാന്റെ വേറൊരു വൈരുദ്ധ്യമാണ് കാണുന്നത്. ഇത്രയും വലിയ അസുരന്മാരെ ഭഗവാൻ നിഷ്പ്രയാസം വധിക്കുകയാണ്, അല്ലെ? പക്ഷെ ഇവിടെയോ യശോദാമേനെ കണ്ട് പേടിച്ചു ഓടുകയാണ്. ഭഗവാനെ യശോദാമ്മ ഓടിപ്പിടിച്ച് ഉരലിൽ കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ യശോദാമ്മയുടെ അടുത്ത് പേടിച്ചോടുന്ന ഭഗവാൻ വലിയ വലിയ അസുരൻ, ഇവിടെ ബകാസുരൻ വന്നപ്പോ ആ ബകാസുരനെ നിഷ്പ്രയാസം വധിക്കുന്നു. അപ്പൊ ഇത് വൈരുദ്ധ്യമാണല്ലേ? ഈ അസുരനെ വധിക്കാൻ പറ്റിയ കൃഷ്ണനാണോ അമ്മയെ കണ്ട് പേടിച്ചോടുന്നത്? അപ്പൊ അതാണ് ഭഗവാൻ വൈരുദ്ധ്യം, നമ്മൾക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. തന്റെ ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാൻ ഏത് സ്ഥാനവും സ്വീകരിക്കും. പരിമിതമായ നമ്മുടെ അറിവോടെ നമുക്ക് അത്തരം വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയില്ല. നമ്മളുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ അറിവും കൊണ്ട് ഭഗവാന്റെ ഈ വൈരുദ്ധ്യത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. അതിനാൽ നമ്മുടെ പരിമിതമായ ധാരണാശക്തിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നു. അതായത് മായാവാദം വ്യക്തിപരമല്ലാത്തത് സ്വീകരിക്കുകയും വ്യക്തിഗത സവിശേഷതകൾ നിരസിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ മായാവാദികൾക്ക് അവരുടെ ബുദ്ധി അത്രയും പരിമിതമാണ്. അവർക്ക് വ്യക്തിയായിട്ടുള്ള ഭഗവാനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. അവരതിനെ നിരസിക്കുകയാണ്. അവര് വ്യക്തിപരമല്ലാത്തതിനെയാണ് സ്വീകരിക്കുന്നത്. എന്തുകൊണ്ടാണ്? നമ്മളെല്ലാം നമ്മളുടെ ധാരണയിൽ കൊണ്ടുവരികയാണ് ഭഗവാനെ. നമ്മളുടെ ധാരണകൾക്കെല്ലാം അപ്പുറമാണ്. ഇത് ഈ പരിധിക്ക് ഉള്ളതല്ല. ഭഗവാൻ അൺലിമിറ്റഡ് ആണ്, ഇൻഫിനിറ്റി ആണ്, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഇൻഫിനിറ്റിയെ നമ്മളുടെ ഈ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ചിന്താഗതിയിലും ബുദ്ധിയിലും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മളെല്ലാരും നമ്മളുടെ ഒരു കംഫർട്ട് സോണിൽ ഇരിക്കുകയാണ്. അങ്ങനൊരു കംഫോർട്ടബിൾ സ്ഥലത്ത് ഒതുക്കുന്നതല്ല ഭഗവാൻ. അപ്പൊ അതാണ് നമ്മളുടെ പരിമിതമായ ധാരണയുടെ ശക്തി അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭഗവാനെ കാണുന്നത്. നമ്മളുടെ ധാരണകൾക്കും പരിമിതികൾക്കുമെല്ലാം അപ്പുറമാണ് ഭഗവാൻ. മായാവാദികൾക്ക് സംഭവിക്കുന്നത് അതുകൊണ്ടാണ് അവര് വ്യക്തിരൂപമുള്ള ഭഗവാനെ നിരസിക്കുകയും വ്യക്തിപരമല്ലാത്തത് സ്വീകരിക്കുകയും ചെയ്യുന്നത്. ഭാഗവത ധർമ്മം വ്യക്തമായ ആശയം നൽകുന്നു. കാരണം ഭഗവാൻ തന്നെ ഭഗവത്ഗീതയില് 14-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകത്തിൽ ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ, അപ്പൊ ആ ശ്ലോകത്തിൽ പറയുന്നു, ഈ ബ്രഹ്മജ്യോതി എന്നിൽ നിന്നാണ് വന്നത്, ഭഗവാനിൽ നിന്നാണ് ഈ പ്രകാശം വരുന്നത്. അപ്പൊ ആ ബ്രഹ്മജ്യോതിയുടെ ഉറവിടം എവിടെയാണ്? അത് ഭഗവാന്റെ ഈ രൂപമുള്ള വ്യക്തിയായിട്ടുള്ള ഭഗവാനിൽ നിന്നാണ് ഈ ബ്രഹ്മജ്യോതി വരുന്നത്. യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം.
അപ്പോ എങ്ങനെയാണോ ഒരുവൻ എൻ്റെ അടുത്ത് ശരണം പ്രാപിക്കുന്നത് അതനുസരിച്ച് ഞാൻ അവനെ ആ, ആ, പ്രതികരിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് കാണാം ഒരു പശു, ആ പശുക്കിടാവ് ഭഗവാനെ സേവിക്കാനായിട്ട് ആഗ്രഹിച്ച് ഭഗവാന്റെ അടുത്ത് ശരണം പ്രാപിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുക? ആ പശുക്കിടാവിനെ ഓടിച്ചെന്ന് അതിനെ ആലിംഗനം ചെയ്യുകയാണ്. പിന്നെ ബലരാമൻ ഇവിടെ ആ, കൃഷ്ണന്റെ കാൽപാദങ്ങൾ സേവിക്കുന്നതാണ്. അപ്പൊ ബലരാമൻ ഇവിടെ ഭഗവാനെ സേവിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നു ഈ പിക്ചറിൽ? ആ ബലരാമനെ ഭഗവാൻ തിരിച്ച് സേവ ചെയ്യുകയാണ്. അപ്പൊ ഏത് രീതിയിലാണോ നമ്മൾ ഭഗവാനെ സമീപിക്കുന്നത് അതേപോലെ ഭഗവാൻ തിരിച്ചു പ്രതികരിക്കും. ഭഗവാനെ ശത്രുവായി കണ്ടാൽ ഭഗവാനും അതുപോലെ ആ രീതിയിലേ നിൽക്കുകയുള്ളൂ. അപ്പം 100% ഭഗവാനിൽ ശരണം പ്രാപിച്ച ഒരു വ്യക്തിക്ക് ഭഗവാൻ വളരെ അടുത്താണ്. എന്നാൽ ഭഗവാനിൽ ശരണം പ്രാപിക്കാത്തവരോ അത്രയും ദൂരെയാണ്. ഭഗവത്ഗീത 4.11 ഭഗവാൻ പറയുന്നത് അവൻ തന്റെ ഭക്തനോട് എങ്ങനെ പെരുമാറുന്നു എന്നത് ഭക്തന്റെ സമർപ്പണത്തിന്റെ അളവിനെ ആശ്രയിച്ചിരിക്കുന്നു. അതാണ് യഥാമാം പ്രപദ്യന്തേ. നമ്മൾ എത്രമാത്രം ഭഗവാനെ ശരണം പ്രാപിക്കുന്നു ആ അളവനുസരിച്ചായിരിക്കും ഭഗവാൻ നമ്മളോട് പെരുമാറുന്നത്. ആർക്കും തന്നെ തന്നെ വെളിപ്പെടുത്താതിരിക്കാനും തനിക്ക് സമർപ്പിതമാകുന്ന ആത്മാക്കളെ മാത്രം കാണിക്കാനുമുള്ള അവകാശം ഭഗവാനുണ്ട്. അപ്പൊ ആരടുത്ത് ഞാൻ പ്രത്യക്ഷപ്പെടണം, ആരടുത്ത് പ്രത്യക്ഷപ്പെടണ്ട, അത് ഭഗവാൻ തീരുമാനിക്കും. നമ്മൾ എത്രമാത്രം ഭഗവാനെ ശരണം പ്രാപിക്കുന്നു അതനുസരിച്ചേ ഭഗവാൻ അവർക്ക് ദൃശ്യമാവുകയുള്ളൂ. അപ്പൊ നമുക്ക് അറിയാം, നമുക്കൊന്നും ഇപ്പം ഭഗവാനെ ദൃശ്യമല്ല. അപ്പൊ നമ്മൾ എത്ര ഭഗവാനുമായിട്ട് അകന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഈ സാധന ചെയ്ത് നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. പല ജന്മങ്ങൾ ചെയ്ത അഴുക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. നാമം ജപിച്ച് ശുദ്ധീകരിക്കപ്പെട്ടാലേ നമുക്ക് ഭഗവാനോടുള്ള പ്രേമം വരികയും അങ്ങനെ ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിക്കാനും സാധിക്കും. അപ്പൊ നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയും. അങ്ങനെ സമർപ്പിത ആത്മാവിനായി അവൻ എപ്പോഴും എത്തിച്ചേരാനും, എന്നാൽ ആത്മസമർപ്പണം ചെയ്യാത്തവനെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ എപ്പോഴും അകലെയുമാണ്, സമീപിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ടാണ് പലരും ചോദിക്കില്ലേ, എന്തേ നിന്റെ ദൈവം എവിടെ, ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ ഒരാൾ കാണട്ടെ എന്ന് പറയുമ്പോൾ അവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് ഞാനാണ് ദൈവം എന്ന് പറഞ്ഞ് വന്ന് നിൽക്കേണ്ട ആളാണ്. ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം സൃഷ്ടാവായ എല്ലാത്തിന്റെയും നിയന്ത്രിക്കുന്ന എല്ലാവരുടെയും ബീജപ്രതാപിതായിട്ടുള്ള ആ ഭഗവാൻ ആരുടെയും അടിമയല്ല, ആരുടെയും നിർദ്ദേശങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥനല്ല. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എല്ലാം. ഭഗവാൻ എന്താണ്, എങ്ങനെ എന്നെ സമീപിക്കുന്നോ അതനുസരിച്ച് ഭഗവാൻ തിരിച്ചും അവരോട് പെരുമാറുകയുള്ളൂ. വൈദിക തത്വങ്ങൾ പ്രകാരം ഭഗവാൻ സഗുണനും നിർഗുണനുമാണ്. സഗുണ ഗുണങ്ങളോടെ, നിർഗുണ ഗുണമില്ലാതെ. ഭഗവാൻ ഒരു ഭൗതിക രൂപം സ്വീകരിക്കണമെന്നും ഭൗതിക പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായിരിക്കണമെന്നും സഗുണ അർത്ഥമാക്കുന്നില്ല. അപ്പൊ ഇവിടെ 2 വാക്ക് പറയുന്നു, സഗുണ നിർഗുണ. സഗുണ എന്ന് പറയുമ്പോൾ ഭഗവാന് ഭഗവാന്റേതായിട്ടുള്ള സച്ചിദാനന്ദ വിഗ്രഹനായിട്ടുള്ള ആ ഗുണം ഭഗവാനുണ്ട് എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അടിമയായി എന്നല്ല. ഭഗവാൻ നിർഗുണനുമാണ്. നിർഗുണ എന്ന് പറഞ്ഞാൽ അരൂപിന്നല്ല, ത്രിഗുണങ്ങൾ ബാധിക്കാത്തവനാണ് ഭഗവാൻ. നിർഗുണനാണ് ഭഗവാൻ. അപ്പൊ എല്ലാ ശക്തികളുടെയും ഉറവിടമാണ് ഭഗവാൻ. ഏത് വിധത്തിലാണ് ഭഗവാൻ നിർഗുണൻ? അവനെ സംബന്ധിച്ചിടത്തോളം ഭൗതികവും ആത്മീയവുമായ ഊർജം തമ്മിൽ വ്യത്യാസമില്ല. കാരണം അവൻ 2 ഊർജങ്ങളുടെയും ഉറവിടമാണ്. അപ്പൊ ഭൗതിക ശക്തിയായിട്ടുള്ള തടസ്ഥ ശക്തിയും ആന്തരിക ശക്തിയും എല്ലാം ഭഗവാൻ ഒരുപോലാണ്. കാരണം ഇതിന്റെയൊക്കെ സൃഷ്ടാവ് ആരാണ്? ഇതെല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഈ കാണുന്ന ചരാചരങ്ങളെല്ലാം എന്റെ സൃഷ്ടിയാണ്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ വേർതിരിക്കുന്നില്ല. ഭഗവാനെ സംബന്ധിച്ച് എല്ലാം ഒരുപോലാണ്. ഭൗതികമായിട്ടുള്ള ഒന്നും ഭഗവാനെ ബന്ധിക്കുന്നില്ല, ത്രിഗുണങ്ങൾ ബന്ധിക്കുന്നില്ല. അവന്റെ ഉദ്ദേശങ്ങൾക്കായി നാം ഭൗതിക ഊർജം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളും അതിനായി സ്വാധീനിക്കപ്പെടുന്നില്ല. അപ്പൊ നമുക്കും ഇതുപോലെ നിർഗുണനാകാൻ സാധിക്കും. എങ്ങനെയാണ്? ഗുണങ്ങളൊന്നും ബന്ധിക്കപ്പെടാതെ നമുക്കും പോകാം. ഈ കാണുന്നതെല്ലാം ഭഗവാന് വേണ്ടി യുക്ത വൈരാഗ്യം. നമ്മൾ ഭഗവാന്റെ സേവനത്തിനായിട്ട് എല്ലാ വസ്തുക്കളും ഉപയോഗിച്ചാൽ മതി. ഏത് വസ്തു ഉണ്ടെങ്കിലും അത് ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാം. ഇപ്പൊ നമ്മളുടെ കയ്യിൽ മൊബൈലും ലാപ്ടോപ്പും ഒക്കെ ഇരിപ്പുണ്ട്. അത് നമ്മൾ എന്തിനാ ഇപ്പൊ ഉപയോഗിക്കുന്നത്?
ഭഗവാന്റെ ഭഗവാനെ കാര്യം. ഭഗവാന്റെ കാര്യത്തിന്. അപ്പോൾ അത് ആത്മീയമായി മാറി. ഈ വസ്തുവിനെ നമ്മൾ ആത്മീയമായിട്ട് ഉപയോഗിച്ചു. അപ്പൊ ഈ കാണുന്ന എന്ത് വസ്തു ഉണ്ടെങ്കിലും, നമ്മുടെ വീടാണെങ്കിലും, ആ വീടിനെ ഇത് ഭഗവാന്റെ വീടാണ്, അപ്പൊ ഈ ഈ വീട്ടിൽ വരുന്ന എല്ലാം ഭഗവാന്റേതാണ്. അപ്പൊ ആ ഒരു മനോഭാവത്തോടു കൂടി നമ്മൾ ഈ വീട്ടിൽ ജീവിക്കുകയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും അത് ഭഗവാൻ പ്രസാദമാക്കി കഴിക്കുക. നമുക്ക് എന്ത് വസ്തു കിട്ടിയാലും അത് ഭഗവാന് സമർപ്പിച്ച് നമ്മൾ ഉപയോഗിക്കുക. അപ്പം വീട്ടിലെ നാഥന് ഭഗവാനാണെന്ന് മനസ്സിലാക്കി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിച്ചു. നമുക്ക് കിട്ടുന്ന സാലറി, ജോലി ചെയ്ത് കിട്ടുന്ന പണം, അതും ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുന്നു. അപ്പൊ എന്ത് ഭൗതിക വസ്തുക്കളും ഭഗവാന് വേണ്ടി ഉപയോഗിച്ചാൽ നമ്മളും ഈ ഭൗതികതയിൽ ബന്ധിക്കപ്പെടില്ല, അതിൽ സ്വാധീനിക്കപ്പെടുന്നില്ല. ഇത് ഈ 3 പേരെ ആരൊക്കെയാണ്? ഈ പടത്തിൽ 3 പേരെ കാണാലോ. ഒരു നൂല് വെച്ച് വ്യക്തി കെട്ടിയിട്ടുണ്ട്. ആ, പറഞ്ഞോ. സത്വഗുണം, രജോഗുണം, തമോ ഗുണം. 3 ഗുണങ്ങളാണ്. സത്വ, രജോ, തമോ ഗുണം. നമ്മളെല്ലാം ഈ ഗുണത്തിൽ ബന്ധിക്കപ്പെട്ടവരാണ്. ഭഗവാൻ എവിടെയാ നിൽക്കുന്നത്? ഇതിനെല്ലാം മുകളിലാണല്ലേ. കാരണം ഭഗവാനാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്. അപ്പൊ ഭഗവാൻ ഭൂമിയിൽ ഇവിടെ വരുമ്പോ ഈ ഗുണങ്ങൾ ഭഗവാനെ ഇതുപോലെ കെട്ടുവോ? ഇല്ല മാതാജി. ഇല്ല. ഭഗവാൻ ഈ കെട്ടുകൾക്ക് വിധേയനല്ല. ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഈ ഊർജമെല്ലാം. ഭഗവാൻ ഒരിക്കലും ത്രിഗുണങ്ങൾക്ക് ബന്ധിക്കപ്പെടുന്നില്ല. എന്നാൽ മായാവാദികൾ പറയുന്നത് എന്താണെന്നോ, ബ്രഹ്മജ്യോതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു രൂപമെടുത്ത് ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ട് വരുന്നു എന്നാണ് പറയുന്നത്. അത് വളരെ തെറ്റാണ്. ഒരിക്കലും ത്രിഗുണങ്ങൾക്ക് ഭഗവാൻ അതീതനാകും, അടിമപ്പെടുന്നില്ല. ത്രിഗുണങ്ങൾക്കെല്ലാം അപ്പുറമാണ് ഭഗവാൻ. ബ്രഹ്മസംഹിതയിൽ ഗോവിന്ദൻ ആദിദേവൻ തന്റെ സമ്പൂർണ്ണ ഭാഗത്താൽ എല്ലായിടത്തും പ്രവേശിക്കുന്നു. അവൻ പ്രപഞ്ചത്തിലേക്കും പ്രപഞ്ചത്തിന്റെ അണുവിലേക്കും പ്രവേശിക്കുന്നു. അവൻ തന്റെ വിരാട് രൂപത്തിൽ പുറത്താണ്. അവൻ നമ്മുടെ പ്രവർത്തികൾക്ക് സാക്ഷ്യം വഹിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ കർമ്മഫലമായി നൽകിക്കൊണ്ട് അന്തർയാമിയായി അകത്തുണ്ട്. അപ്പൊ അന്തർയാമി എന്ന് പറഞ്ഞാൽ എന്താണ്? അന്തർയാമിയുടെ അർത്ഥം നമ്മളുടെ ഉള്ളിൽ നിന്ന് എല്ലാം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നമ്മൾ വിചാരിക്കും ആരും കണ്ടില്ല ഞാനിത് ചെയ്തത്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഓരോ സെക്കൻഡിലും എന്തൊക്കെ ചെയ്തു, നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ ലക്ഷ്യം, ഇതെല്ലാം ഭഗവാൻ പരമാത്മാവായിട്ട് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് അന്തർയാമി. അന്തർയാമി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ പ്രവർത്തികൾ സാക്ഷ്യം വഹിച്ച് നമ്മളുടെ പ്രവർത്തനങ്ങളുടെ കർമ്മഫലങ്ങൾ എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത് അത് അന്തർയാമിയായി പരമാത്മാവായിട്ട് നമ്മളുടെ അകത്തിരിക്കുന്ന ഭഗവാനാണ്. മുൻ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തത് നമ്മൾ മറന്നേക്കാം, എന്നാൽ നമ്മുടെ എല്ലാ പ്രവൃത്തികളും ഭഗവാൻ സാക്ഷ്യം വഹിക്കുന്നു, അല്ലെ? ഭഗവാൻ അറിയാം കഴിഞ്ഞ ജന്മം, പല പല ജന്മങ്ങളിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഭഗവാൻ അറിയാം, നമ്മുടെ ഉള്ളിലെ പരമാത്മാവിന് അറിയാം. അപ്പൊ എല്ലാത്തിനും സാക്ഷ്യം വഹിച്ച് അന്തർയാമിയായിട്ട് ഭഗവാൻ നമ്മളുടെ ഉള്ളിൽ വസിക്കുകയാണ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇനി ഭഗവാനെ നമുക്ക് എങ്ങനെ ദർശിക്കാം? ഭഗവാനെ നമുക്ക് ദർശിക്കാൻ കഴിയില്ലല്ലേ, നേരിട്ട് ഭഗവാന്റെ രൂപം കാണാൻ പറ്റാത്തത് കൊണ്ട്. നമുക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ മാത്രമേ നമ്മളുടെ ഈ കണ്ണുകൊണ്ട്, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കളെ നമ്മളുടെ ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റൂ. അല്ലാതെ അതീന്ദ്രിയമായ ആത്മീയമായ വസ്തുക്കൾ കാണാനുള്ള കണ്ണ് നമുക്കില്ല. അതുകൊണ്ട് ഭഗവാൻ എന്താണ്? ഭൗതിക വസ്തുക്കളിൽ ഭഗവാൻ വരികയാണ്. കല്ലായിട്ടും മരമായിട്ടും ലോഹമായിട്ടും മണ്ണായിട്ടും ചിത്രമായിട്ടും മണലായിട്ടും മനസ്സിൽ ആഭരണങ്ങൾ എന്നിങ്ങനെ മനസ്സിലും ആഭരണങ്ങൾ ആയിട്ടും എന്നിങ്ങനെ 8 ഇനങ്ങളിൽ ഭഗവാൻ പ്രതിഷ്ഠയിൽ പ്രത്യക്ഷപ്പെടുന്നു. അതാണ് നമ്മളുടെ വിഗ്രഹം. നമ്മൾ ക്ഷേത്രത്തിലുള്ള വിഗ്രഹം എന്ന് പറയുന്നത്, അവിടെ നമ്മൾ കാണുന്ന വെറും ഒരു കല്ലായിരിക്കാം, പക്ഷെ അവിടെ പ്രാണപ്രതിഷ്ഠ ചെയ്യുമ്പോൾ, നമ്മളുടെ ഏത് ഭാവത്തിൽ ഭഗവാനെ ആവാഹിക്കുമ്പോൾ ഭഗവാൻ സ്വയം അവിടെ ആ വിഗ്രഹത്തിൽ വരികയാണ്. സാധാരണ കല്ലല്ല. കല്ലായിട്ട് കാണുന്നവർക്ക് അത് കല്ലായിരിക്കും. എന്നാൽ അവിടെ ഭഗവാൻ തന്റെ ഭക്തന് സേവ ചെയ്യാനായിട്ട് ഈ ഭൗതിക വസ്തുവിൽ വരികയാണ്. അത് ഏതിലും വരാം, കല്ലില് വരാം, മരത്തില്, തടിയില്. ഭഗവാൻ തടിയിൽ വന്നത് ഏത് അവതാരമാണ്?
ഏത് ഇത് വിഗ്രഹം? ജഗന്നാഥ് ആ, ജഗന്നാഥ് അല്ലേ? ജഗന്നാഥ്, ബലദേവ്, സുഭദ്ര. അത് തടിയിലാണ്, ധാരു ബ്രഹ്മനാണ്. ലോഹത്തില് വരാം, മണ്ണ് കൊണ്ട് ആ സൃഷ്ടിക്കാം. പിന്നെ നമ്മൾ വെക്കുന്ന ഫോട്ടോ, നമ്മൾ വിചാരിക്കും ഫോട്ടോ എന്ന് പറഞ്ഞാൽ അവിടെ ഭഗവാൻ വരില്ല. ഇല്ല, നമ്മൾ ഏത് ഭാവത്തിൽ ആ ഫോട്ടോയെ ആരാധിക്കുന്നോ അവിടെയും ഭഗവാൻ വരും. പിന്നെ മണല് വെച്ച് നിർമ്മിക്കാം. പിന്നെ നമ്മളുടെ മനസ്സില് ഇപ്പം എനിക്ക് വേറെ രീതിയിൽ ഭഗവാനെ ആരാധിക്കാൻ പറ്റുന്നില്ല, എന്നാൽ മനസ്സുകൊണ്ട് ഭഗവാനെ ആരാധിക്കാം. ആ മനസ്സിലും ഭഗവാൻ വരും. ആഭരണങ്ങൾ, അങ്ങനെ 8 ഇനങ്ങളിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ച് പ്രത്യക്ഷപ്പെടുത്താൻ സാധിക്കും. ഈ വസ്തുക്കളിലെല്ലാം ഭഗവാൻ വരും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കാണുന്ന ഈ കല്ലും മണ്ണും ഒക്കെ വെറും ഒരു കല്ലും മരവും ആയിട്ട് അല്ല, അവിടെ ശരിക്കും ഭഗവാൻ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾക്ക് ആ സംശയമേ നമ്മളുടെ ഉള്ളിൽ നിന്ന് പാടെ കളയിക്കാം. നമുക്ക് അങ്ങനെ ഒരു വിശ്വാസക്കുറവ് വരുന്നത് നമ്മൾ മായയിൽ ബന്ധിക്കപ്പെടുമ്പോഴാണ്. നമുക്ക് ആ ഒരു വിശ്വാസക്കുറവ് ഓരോ വിഗ്രഹത്തിൽ നമുക്ക് തോന്നുന്നത്. ശരിക്കും ഭഗവാൻ തന്നെ സ്വയം അതിൽ വരികയാണ്. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കണം, വെറുതെ ഒരു കല്ല് വെച്ച് കുറെ പേര് ഒരു ചുമന്ന തുണിയും കെട്ടി കുറെ പൈസയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏത് കല്ലും അങ്ങനെ ആവില്ല. അതിനൊരു വിധിയുണ്ട്. പാഞ്ചരാത്രിക വിധി പ്രകാരം പ്രാണപ്രതിഷ്ഠ ചെയ്താലേ അവിടെ ഭഗവാൻ വരും. അല്ലാതെ നമ്മളൊരു കല്ല് വെച്ച് ചുമ്മാ പൂജിച്ചാൽ അവിടെ ഭഗവാൻ വരണില്ല. അപ്പൊ അതിനുള്ള വിധി പ്രകാരം നമ്മൾ ചെയ്യുമ്പോഴാണ് ഭഗവാൻ അതിലേക്ക് ആവാഹിച്ച് നമ്മളുടെ സേവനം സ്വീകരിക്കാൻ ഭഗവാൻ ആ കല്ലിലും മരത്തിലും ഒക്കെ വരുന്നു. ഹരേ കൃഷ്ണ. നമുക്ക് ഈ ചോദ്യം നോക്കാം. എന്താണ് അന്തര്യാമി? അന്തര്യാമി നമ്മുടെ അകത്തുള്ളതിനെല്ലാം സാക്ഷിയായി നിൽക്കുന്ന ആൾ. ഹരേ കൃഷ്ണ. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയുടെയും സാക്ഷിയായിട്ട് നിൽക്കും അല്ലെ? സാക്ഷിയായിട്ട് നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ്. തദ്ദൂരെ തദന്തികെ എന്ന പദത്തിന്റെ അർത്ഥം? ദൂരെയാണെങ്കിലും നമ്മുടെ അടുത്താണ്. ഉള്ളിൽ പരമാത്മാവ് രൂപത്തിൽ നമ്മളുടെ ഉള്ളിൽ എല്ലാവരും ദൂരെ ഗോലോകം ചെയ്തു. തദ്ദൂരെ തദന്തികെ, ഭഗവാൻ വളരെ ദൂരെയാണെങ്കിലും ഈശ്വരവാദികൾക്ക് ഭഗവാൻ സംബന്ധിച്ച് അകലെയായിരിക്കും. അതെ. ഇപ്പൊ 2 രീതി പറയാം. ഭഗവാൻ വളരെ ദൂരെ ആണെങ്കിലും അങ്ങ് ഗോലോകത്താണെങ്കിലും നമ്മുടെ തൊട്ടടുത്ത് ഉണ്ട്, പരമാത്മാവായിട്ടുണ്ട്. ഭക്തന് ഭഗവാൻ വളരെ അടുത്താണ്, എന്നാൽ അഭക്തർക്ക് ഭഗവാൻ വളരെ ദൂരെ. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ 4ഉം 5ഉം മന്ത്രമാണ് നമ്മൾ ഇന്ന് കണ്ടത്. അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് ക്ലാസ് ഉണ്ടാവില്ല. അതിന്റെ അടുത്ത ആഴ്ച നമുക്ക് 6ഉം 7ഉം മന്ത്രങ്ങൾ നോക്കാം. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. പുതിയ ബാച്ചിലുള്ളവരെല്ലാരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ. ഇനി മാർക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ മാർക്ക് ചെയ്തോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ ജ്ഞാനപാനയുടെ ഒരു ഇത് കണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ ഇതിന്ന് വന്നതാണോ അതോ വേറെ ഗ്രൂപ്പാണോ? എവിടെ ഈ ഗ്രൂപ്പിൽ വന്നതാണോ? ജ്ഞാനപാന ഒരാഴ്ച കഴിഞ്ഞാ എന്ന് പറഞ്ഞിട്ട്. അത് നമ്മളുടെ വരാൻ ചാൻസ് ഇല്ലല്ലോ. പിന്നെ ഇങ്ങനെ വന്നതാന്ന് അറിയില്ല. ഞാന് ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്ന് വന്നതാണോ? അതെ. നമ്മുടെ പ്രഭു തന്നെ, അങ്ങനെ ഉള്ള പ്രഭു തന്നെയാണ് എടുക്കണത്. ജ്ഞാനപാന ക്ലാസ് ഒരാഴ്ചക്ക് ഉണ്ട് പറഞ്ഞു. ഇന്ന് ഉണ്ടായിരുന്നു. ഞാനപ്പോ അതില് സ്മിത മാതാജി അല്ല, ഞാൻ മാതാജിയോട് ചോദിച്ചാ. സ്മിത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ജ്ഞാനപാനയുടെ ഏതെങ്കിലും ക്ലാസ് തുടങ്ങുന്നുണ്ടോ നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂർ? ഇതുവരെ ഒന്നും പറഞ്ഞു കേട്ടില്ല മാതാജി. ഞാൻ ചോദിച്ചിട്ട് പറയാം മാതാജി. പക്ഷെ എനിക്ക് ഇങ്ങനെ വന്നെന്നറിയില്ല. മാംഗ്ലൂരിന്റെ തന്നെയാണെന്ന്. ഹരേ കൃഷ്ണ. അത് ഇസ്കോൺ ഗുരുവായൂരിന്റെ FB-ലൊക്കെ കിടപ്പുണ്ട്. ഇസ്കോൺ ഗുരുവായൂരിന്റെ FB-ലൊക്കെ ഫേസ്ബുക്കിലൊക്കെ കിടപ്പുണ്ട്. അത് ഇസ്കോൺ ഗുരുവായൂരാണ് മാതാജി. മാംഗ്ലൂർ ഗുരുവായൂരായി. ഫേസ്ബുക്കില് യൂട്യൂബിലൊക്കെ ഉണ്ടത്. ഹരേ കൃഷ്ണ. വേറെ സംശയമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. പറഞ്ഞോളൂ മാതാജി. ഹരേ